ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേരള PSC. നമ്മൾ ഇന്ന് പ്ലംബറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിലെ അഞ്ചാമത്തെ മോഡ്യൂളിൻ്റെ ഡിസ്കഷനാണ്. അഞ്ചാമത്തെ മോഡ്യൂളിൽ ഏകദേശം 120ഓളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് മോഡ്യൂൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അതിനകത്താണ് അത്യാവശ്യം പ്ലംബിങ്ങിൻ്റെ മെയിനായിട്ടുള്ള എല്ലാം, അതായത് പ്ലംബിങ് ഫിറ്റിങ്സ്, അതായത് സാനിറ്ററി ഫിറ്റിങ്സ്, പിന്നെ പ്ലംബിങ്ങിൻ്റെ ട്രാപ്സ്, ടാപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്നത് ഈ ഒരു അഞ്ചാമത്തെ മോഡ്യൂളിലാണ്. അപ്പോൾ അഞ്ചാമത്തെ മോഡ്യൂളിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത് ആക്ച്വലി 2-3 മോഡ്യൂളിനകത്തെല്ലാം സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്, അതായത് പൈപ്പ് ഫിറ്റിങ്സിനകത്തൊക്കെ ഈ മോഡ്യൂളിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പം നിങ്ങൾ എല്ലാം അഞ്ചാമത്തെ മോഡ്യൂളാണെന്ന് വിചാരിക്കേണ്ട. കാരണം ഇതിനകത്ത് നമുക്കൊരു മിനിമം, ഇപ്പോൾ ഈ ഞാൻ ചെയ്യാൻ പോകുന്ന 120 ക്വസ്റ്റ്യൻ നമുക്ക് മിനിമം ഒരു 10-12 ക്വസ്റ്റ്യൻ എങ്കിലും ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. 10-12 ക്വസ്റ്റ്യൻ എങ്കിലും. അപ്പോൾ ആ രീതിയിൽ ആ സീരിയസ് ആയിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ ആദ്യമേ ക്വസ്റ്റ്യൻ കാണുക, ക്വസ്റ്റ്യൻ കണ്ടിട്ട് പോസ് ചെയ്യുക, നിങ്ങൾ ആൻസർ ചെയ്യുക, അതിനുശേഷം എൻ്റെ ആൻസർ നോക്കുക കേട്ടോ. അതിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ നമ്പറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തൊക്കെ കമൻറ്റ് ചെയ്യുക, നമുക്കത് കറക്റ്റ് ചെയ്യാം. നിങ്ങൾ നോക്കിയിട്ട് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. വിച്ച് വാൽവ് ഈസ് പ്രൊവൈഡഡ് അറ്റ് ഇൻ്റർവെൽസ് ഇൻ ലോങ് മെയിൻസ് ടു പ്രിവെൻറ്റ് ബാക്ക് പ്രഷർ ഓൺ ദ പമ്പ് ആൻഡ് ഇൻ റേസിംഗ് ലൈൻസ് ടു പ്രിവെൻറ്റ് ബാക്ക് ഫ്ലോ ഓഫ് വാട്ടർ? ഓർത്തോളാം, ബാക്ക് ഫ്ലോ ഓഫ് വാട്ടർ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒറ്റ പൈപ്പേ ഉള്ളൂ, അത് വൺ വേ വാൽവാണ് അല്ലേ. വൺ വേ വാൽവിൻ്റെ വേറൊരു പേരെന്താണ്? വൺ വേ വാൽവിൻ്റെ വേറൊരു പേരാണ് റിഫ്ലക്സ് വാൽവ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? റിഫ്ലക്സ് വാൽവ്. അപ്പോൾ ആൻസർ എന്താണ്? സി. നമ്മൾ വാൽവ് ഈസ് പ്രൊവൈഡഡ് ഇൻ്റർവെൽസ് എന്ന് പറയുമ്പോൾ ഗേറ്റ് വാൽവ് എടുത്ത് ചിലപ്പം കുത്തും. ഗേറ്റ് വാൽവ് അല്ല. ഗേറ്റ് വാൽവ് ആക്ച്വലി ഓരോ ഇൻ്റർവെല്ലിൽ കൊടുക്കാറുണ്ട്, പക്ഷേ അതൊരിക്കലും ബാക്ക് ഫ്ലോയോ ബാക്ക് പ്രഷറോ ഒന്നും തടയാറില്ല. അപ്പോൾ ആൻസർ വൺ വേ വാൽവാണ്, അത് റിഫ്ലക്സ് വാൽവ് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അതാണ് ആൻസർ. ഇനി മഡ് വാൽവ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? മഡ് വാൽവ് എന്ന് പറയുമ്പം ഏറ്റവും ബോട്ടം പോർഷനിലോ, ഒരു പൈപ്പ് ലൈനിൻ്റെ ഏറ്റവും എൻഡിലോ അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്നിരിക്കുന്ന പോർഷനിലോ കൊടുക്കുന്ന ഒരു വാൽവാണ് മഡ് വാൽവ്. അത് മഡ് വന്ന് അടിയുന്നതിനെ ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വാൽവാണ് മഡ് വാൽവ്. അതിനെ സ്ലൂയിസ് വാൽവ് എന്നും പറയാറുണ്ട്. പിന്നെ ഉള്ള പ്രഷർ റിലീഫ് വാൽവാണ്. പ്രഷർ റിലീഫ് വാൽവ് എന്ന് പറയുമ്പോൾ ഏറ്റവും മുകളിലുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുന്നതാണ്. അവിടെ പ്രഷർ റിലീഫ് ചെയ്യാനായിട്ട് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി കൊടുക്കുന്ന വാൽവാണ് പ്രഷർ റിലീഫ് വാൽവ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഈസ് സി. മിനിമം സൈസ് ഓഫ് എ ബിബ് കോക്ക്. ബിബ് കോക്ക് എന്ന് പറയുമ്പം ഒന്നുമില്ല, നമ്മളുടെ സാധാ പൈപ്പ് ഉണ്ടല്ലോ, നമ്മുടെ പൈപ്പ് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ പൈപ്പിൽ മുകളിലൊരു ചെറിയൊരു ഇങ്ങനൊരു നോബുള്ള ടൈപ്പ് ഒരു പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പാണ് ബിബ് കോക്ക് പൈപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മിനിമം സൈസ് എന്ന് പറയുമ്പോൾ 15 mm വരെയുള്ള ബിബ് കോക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ആൻസർ എന്താണ്? 15 ആണ്. ഓർത്തോളാം, മിനിമം സൈസ് ഓഫ് ബിബ് കോക്ക് എന്ന് പറയുമ്പോൾ 15 mm ആണെന്നുള്ളത് ഓർത്തോളാം കേട്ടോ. അത് ടാപ്പിനകത്തൊരു ക്വസ്റ്റ്യനാണ്. ഇത് വാൽവ്. വിച്ച് വാൽവ് ഈസ് പ്രൊവൈഡഡ് അറ്റ് ബോട്ടം ഓഫ് സക്ഷൻ പൈപ്പ് ഫോർ ഹോൾഡിംഗ് വാട്ടർ ഇൻ ദ സക്ഷൻ പൈപ്പ്? അതറിയാലോ, നമ്മുടെ കിണറിനകത്തിൽ ഏറ്റവും താഴെ കൊടുക്കുന്ന ഒരു വാൽവിന് നമ്മളൊരു പേര് പറയും, എന്താണ്? ഫൂട്ട് വാൽവ് അല്ലെ. ഫൂട്ട് വാൽവും സ്ട്രെയിനറും, അതിനകത്ത് കൊടുക്കുന്ന പേരാണ് ഫൂട്ട് വാൽവ്. ഫൂട്ട് വാൽവ് ഈസ് എ വൺ വേ വാൽവ്. താഴോട്ട് വെള്ളം പോകില്ല, മുകളിലോട്ട് വെള്ളം കയറി കഴിഞ്ഞാൽ താഴോട്ടൊരു ഫ്ലാപ്പ് വന്ന് അടയും. ഒരു വൺ വേ വാൽവാണ്. അല്ലെങ്കിൽ അതിന് വേറെ റിഫ്ലക്സ് വാൽവാണ് കേട്ടോ, ഫൂട്ട് വാൽവ്. ബോൾ വാൽവ് അല്ല, ഗേറ്റ് വാൽവ് അല്ല, ഗ്ലോബ് വാൽവ് അല്ല. ബോൾ വാൽവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ബോൾ വന്ന് ഒരു ഇതുണ്ടാവും, അതിനകത്തൊരു ബോൾ, അറ്റത്തൊരു ബോൾ ഉണ്ടാവും. ഈ ബോൾ വന്നൊരു ചെറിയ ഗ്യാപ്പിനകത്ത് അടയുക ചെയ്യുന്നത്, അതാണ് ബോൾ വാൽവ്. ഇതിനകത്തൊരു ഫ്ലോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതിനകത്ത് വെള്ളം ഇവിടുന്ന് കയറും, വെള്ളം ഇവിടുന്ന് ഇറങ്ങും. അങ്ങനെയൊക്കെയാണ് ബോൾ വാൽവ് ഇരിക്കുന്നത്. ഗേറ്റ് വാൽവ് എന്ന് പറയുമ്പോൾ അടയുകയും തുറക്കുകയും ചെയ്യുന്ന ഒരു ഗേറ്റ് ഉണ്ടാവും, അതാണ് ഗേറ്റ് വാൽവ്. ഗേറ്റ് വാൽവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? ഗേറ്റ് വാൽവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 0 or 1, ഒന്നീ ഫുൾ ക്ലോസ്ഡ് അല്ലെങ്കിൽ ഫുൾ ഓപ്പൺ. ഇടയ്ക്ക് നമുക്ക് ഫ്ലോ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല ഗേറ്റ് വാൽവ് വെച്ചെന്ന് പഠിച്ചോളുക. ഗ്ലോബ് വാൽവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്ലോ കൺട്രോൾ ചെയ്യാൻ പറ്റും, പക്ഷേ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അത് ഗ്ലോബ് പോലെ ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഗ്ലോബ് പോലെ കാണാതിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടുന്ന് ഇൻലെറ്റ് ഔട്ട്ലെറ്റ്, ഇതാണ് ഗ്ലോബ് വാൽവ്. കാണാൻ ഗ്ലോബ് പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത്രയാണ് ഈ വാൽവിനെ പറ്റി ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ. ആൻസർ ചെയ്യാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഫ്ലോർ ട്രാപ്പ് ഈസ് ഓൾസോ നോൺ ആസ്. ഫ്ലോർ ട്രാപ്പിൻ്റെ വേറെ വേണം നഹിനി ട്രാപ്പ്. നഹിനി എന്നല്ല, നഹിനി എന്നാണ്. നഹിനി ട്രാപ്പ് എന്നാണ് ഫ്ലോർ ട്രാപ്പിന് അറിയപ്പെടുന്നത്. ഫ്ലോർ ട്രാപ്പ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ കിച്ചണിൽ താഴെയും കിച്ചൻ്റെയും ബാത്റൂമിൻ്റെയും അങ്ങനെ ബാക്കിയുള്ള റൂമുകളുടെ ഒക്കെ താഴെ, നമ്മൾ ബാത്റൂമിൻ്റെ അറ്റത്ത് നമ്മളൊരു ഓപ്പണിങ് കൊടുക്കുമല്ലോ.
ഈ ഓപ്പണിങ് ചെന്ന് കയറുന്നത് പറയുമ്പോൾ ഒരു ട്രാപ്പിലോട്ടാണ്. ആ ട്രാപ്പിന് പറയുന്ന പേരാണ് ഫ്ലോർ ട്രാപ്പ് അല്ലെങ്കിൽ നഹിനി ട്രാപ്പ് എന്ന് പറയുന്നത്. ആൻസർ ഈസ് സി. ഗള്ളി ട്രാപ്പ് ഉപയോഗിക്കുന്നത് റെയിൻ വാട്ടർ സിസ്റ്റത്തിലാണ്. റണ്ണിങ് ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ട്രാപ്പ് നമ്മൾ ഇതുവരെ പഠിക്കുന്നില്ല. ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പ് ഉപയോഗിക്കുന്നത് മെയിൻ സീവറിലേക്ക് നമ്മളുടെ ഹൗസ് ഹോൾഡ് സീവർ എന്ന് കയറിയിട്ട് മെയിൻ സീവർ പബ്ലിക് സീവറിലേക്ക് കയറുന്ന സ്ഥലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പ്. ഈ ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പാണ് നമ്മൾ മാൻഹോളിന് തൊട്ട് മുമ്പ് കൊടുക്കുന്നതെന്ന് പഠിച്ചോളൂ കേട്ടോ. മാൻഹോളിന് തൊട്ട് മുമ്പ് കൊടുക്കുന്നത് ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പാണ്. അത് നമുക്കിപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൊമോഡ് എന്ന് പറയുന്നത് നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ വേറൊരു പേരാണ് കമോഡ്. അപ്പോൾ യൂറിനലല്ല, ഇംഗ്ലീഷ് വെസ്റ്റേൺ ക്ലോസറ്റ് അതാണ്. ഇത് ഇന്ത്യൻ ക്ലോസറ്റാണ്. വെസ്റ്റേൺ അല്ല, സോറി, ഇന്ത്യൻ വാട്ടർ ക്ലോസറ്റാണ്. IWE അതല്ല, സിങ്ക് അല്ല. അപ്പോൾ ആൻസർ എന്താണ്? ഇംഗ്ലീഷ് വാട്ടർ ക്ലോസറ്റ്. ഫോഴ്സ് കപ്പ് ഈസ് യൂസ്ഡ് ഫോർ ബ്ലോക്കേജ് റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട് ഫോഴ്സ് കപ്പ്. OH ടാങ്ക് ക്ലീനിങ്ങിന് ഉപയോഗിക്കാറില്ല. ടെസ്റ്റിങ്ങോ സോയിൽ പൈപ്പിന് ഉപയോഗിക്കാറില്ല. ടെസ്റ്റിങ്ങോ ഉപയോഗിക്കാം. അപ്പോൾ ആൻസർ എന്താണ്? ഫോഴ്സ് കപ്പ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, മറ്റേ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കപ്പ് ടൈപ്പാണ്. ഈ കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഫോഴ്സ് കൊടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ താഴെ പോയ സാധനങ്ങൾ എടുക്കാനായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാതാണ് ഫോഴ്സ് കപ്പ് എന്ന് പറയുന്നത്. ഫോഴ്സ് കപ്പ് ഈസ് യൂസ്ഡ് ഫോർ ക്ലീനിങ്. ഡാഷ് ഈസ് ദ ബെസ്റ്റ് ആൻഡ് ദ മോസ്റ്റ് ഇംപ്രൂവ്ഡ് ടൈപ്പ് ഓഫ് സിസ്റ്റം ഇൻ പ്ലംബിംഗ്. ഇംപ്രൂവ്ഡ് സിസ്റ്റം ഓഫ് പ്ലംബിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? 1 പൈപ്പ് സിസ്റ്റം അല്ല, 2 പൈപ്പ് സിസ്റ്റം അല്ല, സിംഗിൾ സ്റ്റാക്ക് അല്ല, പാർഷ്യലി ഉണ്ട്. ആൻസർ സിംഗിൾ സ്റ്റാക്ക് ആണ്. അല്ല, സിംഗിൾ സ്റ്റാക്കിനാണല്ലോ 2 പൈപ്പ്. അപ്പോൾ ആൻസർ A ആയിരിക്കും, അല്ല B. 2 പൈപ്പ് സിസ്റ്റമാണ് നമ്മൾ മോസ്റ്റ് കോമൺലി ബെസ്റ്റ് ഇംപ്രൂവ്ഡ് എന്ന് പറഞ്ഞാൽ. ആക്ച്വലി 2 സ്റ്റാക്കാണ് വരേണ്ടത്. 2 സ്റ്റാക്ക് സിസ്റ്റം ആണ് വരേണ്ടത്. അതായത് 4 പൈപ്പ് വരും. 2 സ്റ്റാക്ക് എന്ന് പറയുമ്പോൾ 4 പൈപ്പ്സ് വരും. സിംഗിൾ സ്റ്റാക്ക് എന്ന് പറയുമ്പോൾ ആക്ച്വലി 2 പൈപ്പ് വരും. 2 മെയിൻ പൈപ്പ്സ് ആണ്. 1 പൈപ്പ് എന്ന് പറയുമ്പോൾ ഓൺലി 1 പൈപ്പ്. 1 പൈപ്പ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിളസ്റ്റ് ഇതാണ്, ഓൺലി 1 പൈപ്പ്. 2 പൈപ്പ് സിസ്റ്റവും സിംഗിൾ സ്റ്റാക്ക് സിസ്റ്റം ഏകദേശം ഒന്നാണ്. അത് കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്ത് കീ വന്നേക്കുന്ന 2 പൈപ്പ് സിസ്റ്റം. അപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കട്ടെ. ഏറ്റവും ഇംപ്രൂവ്ഡ് എന്ന് പറയുമ്പോൾ 2 സ്റ്റാക്ക് സിസ്റ്റമാണ്. അപ്പോൾ ഇതിനകത്ത് 2 സ്റ്റാക്ക് സിസ്റ്റം ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും 2 പൈപ്പ് സിസ്റ്റം കൊടുത്തത്. അപ്പോൾ ആൻസർ ഈസ് B. സൈഫോണിക് ആക്ഷൻ ഈസ് പ്രിവെൻറ്റഡ് ബൈ. സൈഫോണിക് ആക്ഷൻ എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, ഈ ട്രാപ്പ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് അറിയാലോ. ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം P ട്രാപ്പ് ഉണ്ട്, U ട്രാപ്പ് ഉണ്ട്. ജസ്റ്റ് ഒരു P ട്രാപ്പ് എടുക്കാം. ഈ P ട്രാപ്പിനതിൽ ഈ ഒരു അളവിൽ വെള്ളമുണ്ട് അല്ലേ, പിന്നെ ഈ ഒരു അളവിൽ ഇങ്ങനെ വെള്ളമുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് വാട്ടർ സീല്. ഇതൊന്നും മനസ്സിലായില്ലേ? ക്ലോസറ്റിനകത്തുള്ള ആ ഒരു വെള്ളമാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു ക്ലോസറ്റ് എന്ന് വിചാരിക്കുക. ഓക്കെ, ഇതിന് പറയുന്ന പേരാണ് വാട്ടർ സീല്. ഈ ട്രാപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇവിടെ നിന്നുള്ള ഫൗൾ ഗ്യാസ്, അതായത് ഇപ്പം സീവറാണല്ലോ, ഈ സീവറിൽ നിന്നുള്ള ഫൗൾ ഗ്യാസ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടർ സീൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, വാട്ടർ സീൽ ഉപയോഗിക്കുന്നത് ഈ ഫൗൾ ഗ്യാസ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വാട്ടർ സീലിൽ എന്തൊരു നമ്മൾ ഹൈ പ്രഷറിൽ ഫ്ലഷ് ചെയ്യുമ്പം ഈ വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് പോകുമല്ലോ. ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു സക്ഷൻ വരും, ഇങ്ങോട്ടൊരു സക്ഷൻ വരും അല്ലേ. സക്ഷൻ വരുമ്പോൾ ഈ വെള്ളം മുകളിലോട്ട് പോകാനുള്ള പ്രോബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഈ വെള്ളം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? ഈ വാട്ടർ സീൽ ബ്രേക്ക് ആവും, എന്നാൽ ഈ ഫൗൾ ഗ്യാസ് വരും. അപ്പോൾ വാട്ടർ സീലിൻ്റെ ഉപയോഗം, ഈ ട്രാപ്പിൻ്റെ ഉപയോഗം നമുക്ക് ഇല്ലാതാവും. അങ്ങനെ വെള്ളം ഒഴുകി പോകാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പാണ് വെൻറ്റ് പൈപ്പ്. ഓക്കെ, ആൻറ്റി സൈഫോണിക് പൈപ്പ് എന്നും പറയാറുണ്ട് വെൻറ്റ് പൈപ്പിനെ. അപ്പോൾ എന്തൊരു നമ്മൾ മുകളിൽ പോയി ഇപ്പം ഈ പ്രഷർ, ഇവിടെ പ്രഷർ കുറയുന്ന കാരണമല്ലേ, അപ്പോൾ നമ്മളൊരു വെൻറ്റ് പൈപ്പ് കൊടുക്കുക. അറ്റ്മോസ്ഫിയർ പ്രഷറിലേക്ക് ഒരു വെൻറ്റ് പൈപ്പ് കൊടുക്കുമ്പോൾ എന്തൊരു ഈ വെള്ളം ഇങ്ങനെ വലിഞ്ഞു പോയാലും ഇവിടെ അറ്റ്മോസ്ഫിയർ പ്രഷറിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ആ ഒരു സക്ഷൻ പ്രഷർ നല്ലോണം കുറയ്ക്കാൻ അനുവദിക്കും. അപ്പോൾ ഉപയോഗിക്കുന്ന സാധനമാണ് വെൻറ്റ് പൈപ്പ്. സോയിൽ പൈപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ക്ലോസറ്റ് വേസ്റ്റ്, നമ്മുടെ ഹ്യൂമൻ എക്സ്ക്രീറ്റ് കൊണ്ടുവന്ന പൈപ്പിനാണ് സോയിൽ പൈപ്പ് എന്ന് പറയുന്നത്. വേസ്റ്റ് പൈപ്പ് എന്ന് പറയുമ്പോൾ എല്ലാതരം വേസ്റ്റും നമ്മുടെ കിച്ചണിലെ സിങ്കിൽ ഉൾപ്പെടെ സൺലൈറ്റും സഹിതം കൊണ്ടുവന്ന പൈപ്പിനെ നമ്മൾ വേസ്റ്റ് പൈപ്പ് എന്ന് പറയുന്നത്. റെയിൻ വാട്ടർ പൈപ്പ് എന്ന് പറയുമ്പോൾ റെയിൻ വാട്ടർ കൊണ്ടുവന്ന പൈപ്പിനാണ്. അപ്പോൾ ആൻസർ വെൻറ്റ് പൈപ്പ്. വിച്ച് ടാപ്പ് ഈസ് യൂസ്ഡ് ഇൻ വാഷ് ബേസിൻ? വാഷ് ബേസിനിൽ ഉപയോഗിക്കുന്ന പില്ലർ ടാപ്പാണ്, ഓർത്തോളാം. വാഷ് ബേസിനിൽ ഉപയോഗിക്കുന്നത് പില്ലർ ടാപ്പാണ്. പബ്ലിക് വാഷ് ബേസിനുകളിൽ ഉപയോഗിക്കുന്ന സെൽഫ് ക്ലോസിംഗ് ടാപ്പാണ്. പ്ലഗ് ടാപ്പ് അങ്ങനെ നമ്മൾ ഉപയോഗിക്കാറില്ല. ഡിപ്പ് ടാപ്പ് ഉപയോഗിക്കുന്നത് സിങ്കുകളിലാണ്. ഡിപ്പ് കോക്ക് നമ്മൾ നേരത്തെ പഠിച്ചു, ഡിപ്പ് കോക്ക് ടാപ്പുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സിങ്കുകളിലാണ്. സിങ്ക്. ഓക്കെ, ആൻസർ ഈസ് ഡി. വാട്ട് ഈസ് ദ സൈസ് ഓഫ് ഹോൾ ഇൻ യൂറോപ്യൻ ക്ലോസറ്റ് ഫോർ ഫിക്സിംഗ് ഇൻ ദ ഫ്ലോർ? ഓർത്തോണം, എല്ലാ സാധനങ്ങളുടെയും ഫിക്സിംഗ് ഇൻ ദ ഫ്ലോർ 6.5 mm ആണ്. ഓർത്തോണം, അതായത് നമ്മുടെ ക്ലോസറ്റൊക്കെ താഴെ പോയിട്ട് ഏറ്റവും ബേസിൽ ഇല്ല, താഴെ ഇങ്ങനെ ക്ലോസറ്റ് ഇങ്ങനെ ഇരിക്കുമല്ലോ. ക്ലോസറ്റ് ഇങ്ങനെ ഇരുന്ന് അതിനകത്തിൽ ഈ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഇവിടെ രണ്ടിടത്ത് ഇത് ചെയ്യും, നട്ടിടും. ആ നട്ട് അല്ലെങ്കിൽ ബോൾട്ട് അല്ലേ, മറ്റേ ആങ്കർ നട്ടിടും.
ഈ ആങ്കറിനോട്ട് ഇടുന്നത് 6.5 mm ആണ്. അപ്പോൾ ആൻസർ ഇതാണ്. ഇത് ഇപ്പം നമ്മൾ ഏത് ചോദിച്ചാലും ഫോർ യൂറിനൽ ആയാലും ക്ലോസറ്റ് ആയാലും യൂറോപ്യൻ ക്ലോസറ്റ് ആയാലും ഇന്ത്യൻ ക്ലോസറ്റ് ആയാലും എല്ലാം നമ്മൾ 6.5 mm ആണ് ഉപയോഗിക്കുന്നത്. ഓട്ടോമാറ്റിക് ഫ്ലഷിംഗ് സിസ്റ്റേംസ് ആർ ഇൻ യൂറിനൽസ്. നമ്മൾ ബാത്റൂമിലൊക്കെ ടോയ്ലറ്റിൽ പബ്ലിക് യൂറിനൽസിൽ പോകുമ്പോൾ അറിയാം അവിടെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ലഷ് വരും. അപ്പോൾ ആൻസർ സി ആണ്. ഇംഗ്ലീഷ് വെസ്റ്റേൺ ക്ലോസറ്റ്, ഇംഗ്ലീഷ് വാട്ടർ ക്ലോസറ്റും ഇന്ത്യൻ വാട്ടർ ക്ലോസറ്റും ഒന്നുമല്ല. ബിഡറ്റ് അങ്ങനെ സാധനം ഞാൻ വായിച്ചിട്ടില്ല, പോട്ടെ. ചെക്ക് വാൽവ് ഈസ് ഓൾസോ കോൾഡ്. ചെക്ക് വാൽവ് ഈസ് ഓൾസോ കോൾഡ് എന്താണ്? ചെക്ക് ചെയ്യുവാണ്, ഒരു സൈഡിലോട്ട് മാത്രമേ വിടത്തുള്ളൂ, അതാണ് ചെക്ക് ചെയ്യുന്ന സാധനം. അപ്പോൾ ചെക്ക് വാൽവിൻ്റെ പേരെന്താണ്? നോൺ റിട്ടേൺ വാൽവ് അല്ലെങ്കിൽ റിഫ്ലക്സ് വാൽവ്. ആൻസർ ഈസ് സി. പില്ലർ ടാപ്പ് ഷുഡ് വിത്ത്സ്റ്റാൻഡ് ആൻഡ് ഇന്റേണലി അപ്ലൈഡ് ഹൈഡ്രോളിക് പ്രഷർ ഓഫ്. പില്ലർ ടാപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ പഠിച്ചത് വാഷ് ബേസിനകത്ത് ഉപയോഗിക്കുന്നതാണ്. വാഷ് ബേസിനകത്തിൽ മാക്സിമം വരുന്ന പ്രഷർ എന്ന് പറയുമ്പം എൻ്റെ ഒരു കണക്ക് പ്രകാരം 20 കിലോഗ്രാമാണ്. അതെ, ആൻസറും 20 കിലോഗ്രാമാണ്. അപ്പോൾ പില്ലർ ടാപ്പിനകത്ത് നമ്മൾ മാക്സിമം വരാവുന്ന ഇൻറ്റേർണൽ പ്രഷർ എന്ന് പറയുമ്പോൾ 20 kg/cm². ആണ് 20 kg/cm². ഓക്കെ, 20 kg/cm² ആണ്. ഓർത്തോളാം. ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് എ ട്രാപ്പ് ഈസ്, നമ്മൾ നേരത്തെ വരച്ച് പഠിച്ചു എന്താണ്? വാട്ടർ സീലാണ്. ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഓർത്തോളാം. പി ട്രാപ്പ്, എസ് ട്രാപ്പ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ആ ട്രാപ്പുകളുടെ ഇത് ഞാൻ പറയാം. ഇതാണ് ഇങ്ങനെ ഇരിക്കുന്ന, അത് നമ്മുടെ സാധാ ക്ലോസറ്റിൽ ഇരിക്കുന്ന ഇതാണ് പി ട്രാപ്പ്. ഇങ്ങനെയുള്ള ട്രാപ്പുണ്ട്. ഇങ്ങനെ ഇതാ വാട്ടറിൻ്റെ സീല്. ഇത് എസ് ട്രാപ്പ്. താഴോട്ടിരിക്കുന്നത് ഇതിപ്പോൾ ഇങ്ങനെയല്ല ഇരിക്കുന്നത്, ഇതിപ്പോൾ താഴോട്ടിരിക്കുന്നത്. ഇത് ക്യൂ ട്രാപ്പ്. 3 ട്രാപ്പുണ്ട്. ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോർഷൻ എന്ന് പറയുമ്പോൾ ഇതാണ്, വാട്ടർ സീലാണ്. ആൻസർ ഈസ് എ. വാട്ടർ സീല് 5 സെൻറ്റിമീറ്റർ എങ്കിലും വേണമെന്നാണ്, 50 mm എങ്കിലും വാട്ടർ സീല് നിർബന്ധമായിട്ട് വേണമെന്ന് ആണ് പറയപ്പെടുന്നത്. ഓവർഫ്ലോ ഫ്രം എ ടാങ്ക് ഈസ് കൺട്രോൾഡ് ബൈ. ഏതാണ്? ഗേറ്റ് വാൽവ് കൺട്രോൾ ചെയ്യാറുണ്ട്. സേഫ്റ്റി വാൽവ് പ്രഷറാണ്. ബോൾ വാൽവ് ഇല്ല. മഡ് വാൽവ് ഇല്ല. ആൻസർ ഈസ് എ. സോറി, ബോൾ വാൽവ് ഉപയോഗിക്കാറുണ്ട്. ഗേറ്റ് വാൽവിന് പകരം ഗേറ്റ് വാൽവ് നമ്മൾ 0 or 1 ആണ് ഞാൻ പറഞ്ഞത്. ഗേറ്റ് വാൽവ് അല്ല, ബോൾ വാൽവാണ്. എൻ്റെ മനസ്സിൽ ആ ഒരു പടം വന്നത് നമ്മൾ മനസ്സിലായി. ഓവർഫ്ലോ വാൽവാണ് ബോൾ വാൽവ്. ഓർത്തോളാം, ഓവർഫ്ലോ ഫ്രം എ ടാങ്ക് ഈസ് കൺട്രോൾഡ് ബൈ ബോൾ വാൽവ്. ഓക്കെ, ആൻസർ ഈസ് സി. ദ ഫിറ്റിംഗ് യൂസ്ഡ് ടു കവർ ദ ഇൻലെറ്റ് ഇൻ ഗള്ളി. ഏതാണ്? സി ഐ ആണ്. അപ്പം കവർ ദ ഇൻലെറ്റ് ഇൻ ഗള്ളി, ഡിസ്കണക്ഷൻ ആൻഡ് സിൽറ്റ് ട്രാപ്പ്. ഈ ഗള്ളി ട്രാപ്പൊക്കെ നമ്മുടെ വീടിനകത്ത് വരുന്നതാണ്. അപ്പോൾ റോഡുകളിൽ വരുന്ന അല്ലാത്തതുകൊണ്ട് ലൈറ്റ് ഡ്യൂട്ടി സി ഐ കവർ മതിയാവും. ഓർത്തോളാം, സി ഐ ലൈറ്റ് ഡ്യൂട്ടി സി ഐ കവർ മതിയാവും. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ ആപ്റ്റ് ആൻസർ എന്ന് പറയുന്നത് സി ഐ ഗ്രേറ്റിംഗ്സ് ആണ്. കുറച്ചുകൂടെ ആപ്റ്റ് ആൻസർ എന്ന് പറയുമ്പോൾ സി ഐ ഗ്രേറ്റിംഗ്സ് ആണ്. ഓർത്തോളാം. അപ്പം ഫിറ്റിംഗ് ഇൻലെറ്റ് ഓഫ് എ ഗള്ളി, ഡിസ്കണക്ഷൻ ആൻഡ് സിൽറ്റ് ട്രാപ്പ്. സിൽറ്റ് ട്രാപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളം കയറാനായിട്ട് ഉപയോഗിക്കുന്ന സിൽറ്റ് ട്രാപ്പാണ്. അവിടെ ഗ്രേറ്റിംഗ്സ് ആണ് ആവശ്യം, കവറല്ല. ഗ്രേറ്റിംഗ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ഓപ്പണിംഗ് ഉള്ള ഈ ഒരു കവർ, കാസ്റ്റ് ആൻഡ് കവർ എന്ന് പറയുന്ന പേരാണ് ഗ്രേറ്റിംഗ്സ് എന്ന്. അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. ലൈറ്റ് ഡ്യൂട്ടി സി ഐ കവർ അല്ല കേട്ടോ, ഓർത്തോളാം. അപ്പോൾ ആൻസർ ഈസ് എ. ഫ്ലഷ് വാൽവ്സ് ആർ മെയ്ഡ് അപ്പ് ഓഫ് ബ്രാസ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന എല്ലാം PVC തന്നെയാണ്. എന്നിരുന്നാലും നമ്മളത് പണ്ടുപോലെ പഠിക്കുന്ന ഫ്ലഷ് വാൽവുകൾ ബ്രാസ് വെച്ച് ഉണ്ടാക്കുന്നതാണ്. ആൻസർ ഈസ് ബി. IS കോഡ് ഓഫ് വാട്ടർ ക്ലോസറ്റ് ഈസ്, എൻ്റെ ഒരു കണക്ക് പ്രകാരം 2556 ആണ്. നമുക്ക് നോക്കാം. യെസ്, ആൻസർ 2556 ആണ്. വാട്ടർ ക്ലോസറ്റിൻ്റെ IS 2556. ഓർത്തോ, 2556. നമ്മൾ 2 എണ്ണോടെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതൊക്കെയായിരുന്നു? നമ്മുടെ കാസ്റ്റ് ആൻഡ് പൈപ്പുള്ള സ്പൺ പൈപ്പിൻ്റെയും അല്ലാതെ മറ്റേ സാൻ കാസ്റ്റഡ് പൈപ്പിൻ്റെയും IS നമ്പർ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. 1536ഉം പിന്നെ ഏതായിരുന്നു 17. കീ കാണുമ്പോൾ മനസ്സിലാക്കും ആ ഒരു ഇത്. അത് രണ്ടും പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം കേട്ടോ. 1749 അങ്ങനെ എന്തോ കീ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ആൻസർ ഈസ് സി. ഓർത്തോളം, വാട്ടർ ക്ലോസറ്റ് 2556 ആണ്. ഒരു ടാങ്കിലെ ജലവിധാനത്തെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വാൽവ്. ഇപ്പോൾ ഫ്ലോ ഓഫ് വാട്ടർ കൺട്രോൾ ചെയ്യുന്നതാണ് ഫ്ലോട്ട് വാൽവ് നമുക്ക് ഉപയോഗിക്കാറുണ്ട്. ടാങ്കിനകത്തല്ലേ? ഫ്ലോട്ട് വാൽവാണ് ആൻസറേ. നമ്മൾ വലിയ ടാങ്കിൻ്റെ മുകളിലൊരു ഫ്ലോട്ട് വാൽവ് വെക്കാറുണ്ട്, ബോൾ വാൽവ് അല്ലേ? ആ ഫ്ലോട്ട് വാൽവ് നമുക്ക് ഫ്ലോട്ട് വാൽവ് അല്ലെങ്കിൽ ബോൾ വാൽവ് എന്ന് വേണമെങ്കിൽ പറയാൻ, കാരണം ബോൾ വാൽവായിട്ടും നമുക്കത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആൻസർ ഫ്ലോട്ട് വാൽവ്. നീഡിൽ വാൽവ് എന്ന് പറയുമ്പോൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നീഡിൽ വാൽവ് എന്ന് പറയുമ്പോൾ ഫൈൻ കൺട്രോൾ ഓഫ് വാട്ടറാണ്. ഫൈൻ കൺട്രോൾ.
നമുക്ക് ലൈക്ക് മെഷർമെൻറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ ഫൈൻ കൺട്രോളിനാണ് നീഡിൽ വാൽവ്. ഗേറ്റ് വാൽവ് ഞാൻ പറഞ്ഞു 0 or 1 നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ആംഗിൾ വാൽവ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ആംഗിൾ, ഇങ്ങനെ ഒരു ഇൻലെറ്റും ആംഗിളിൽ ഒരു ഔട്ട്ലെറ്റും ഉള്ള ആംഗിൾ വാൽവ് എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. ട്രാപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വാട്ടർ സീൽ. ഉയർന്ന സ്ഥലങ്ങളിലുള്ള പ്രധാന ജലവിതരണ കുഴലിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന വാൽവ് ഏതാണ്? എയർ റിലീഫ് വാൽവ്. നമ്മൾ കണ്ടിട്ടുണ്ടാകും പാലത്തിൻ്റെയൊക്കെ സൈഡിൽ നമ്മൾ അണ്ടർഗ്രൗണ്ട് പൈപ്പുകൾ ഇങ്ങനെ വരുമ്പോൾ പാലമൊക്കെ വരുമ്പോൾ എന്തൊറ്റും അതിങ്ങനെ മുകളിലോട്ട് ഇറക്കും. വേറെ ഒന്നുമില്ല, അത് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി ഈ മുകളിലോട്ട് ഇറക്കിയിട്ട് വീണ്ടും പാലം കഴിയുമ്പോൾ വീണ്ടും ഭൂമിയുടെ അടിയിലോട്ട് പോകും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും മുകളിൽ കൊണ്ടുവന്നൊരു വാൽവ് വെക്കും. വാൽവ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ ഇങ്ങനെ വന്നിട്ട് ഒരു സൈഡിലോട്ടൊരു ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരു എയർ വെസൽ പോലൊരു വെസലും ഒക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഈ സാധനമാണ് എന്ത്? എയർ റിലീഫ് വാൽവ്. അതായത് ഈ പൈപ്പിനകത്ത് ഇപ്പോൾ ഇങ്ങനെ ഫ്ലോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എയർ ഉണ്ടെങ്കിൽ ഇതൊരിക്കലും ഒരു താഴെ എയർ നിൽക്കത്തില്ല, മുകളിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ മുകളിൽ നിന്നിട്ട് എന്തൊരു ഇവിടെ അങ്ങ് അക്യുമുലേറ്റ് ആവും എയർ. അങ്ങനെ അക്യുമുലേറ്റ് ആയി എപ്പോഴാണോ ഇതിന് താഴെ എത്തുന്നത് അന്നേരം ഒരു ഫ്ലോ ഡിസ്റ്റർബ് ആവും. അന്നേരം എന്നിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി ഇവിടെ എയർ പ്രഷർ കൂടിയിട്ട് ഇത് റിലീസ് ചെയ്യും. അങ്ങനെയാണ് എയർ റിലീഫ് വാൽവ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഉയർന്ന സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നത് എയർ റിലീഫ് വാൽവ്. ഇതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നതാണ് സ്റ്റാൻഡ് പൈപ്പും ഇതിന് പകരം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. സ്റ്റാൻഡ് പൈപ്പ്സ് ആർ ഓൾസോ യൂസ്ഡ്. റിഫ്ലക്സ് വാൽവ്, വൺ വേ വാൽവ്, മൾട്ടി വേവ്, സ്റ്റോപ്പ് വാൽവ്, ഫുൾ വേ വാൽവ്, വൺ വേ വാൽവ്. ആൻസർ ഡി. ജലവിതരണ പൈപ്പ് ലൈനിൽ എത്ര മീറ്റർ ഇടവിട്ടാണ് ഗേറ്റ് വാൽവ് സ്ഥാപിക്കേണ്ടത്? ഗേറ്റ് വാൽവ് നമ്മൾ സ്ഥാപിക്കേണ്ടത് 150 to 300 100 മീറ്ററാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ കീ വന്നിരുന്നത് 150 to 300 കേട്ടോ. 150 to 300 മീറ്ററിൽ ഓരോ ഗേറ്റ് വാൽവ് നിർബന്ധമായിട്ടും വെക്കണം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഓർത്തോളം 150 to 300 കേരള PSC കീ. എനിക്ക് തോന്നുന്നു നിമിക്കകത്ത് കൊടുത്തതെന്ന് ആൻസർ ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇത് ക്ലെയിം വന്നേക്കാം, ബട്ട് പഠിച്ചിരിക്കുക 150 to 300. കുളിമുറികളിൽ ഉപയോഗിക്കുന്ന ട്രാപ്പ് നമ്മൾ പറഞ്ഞ ഫ്ലോർ ട്രാപ്പാണ്. ആൻസർ ഇസ് ഡി. കിച്ചൺ സിങ്കുകളിൽ തറ നിരപ്പിൽ നിന്നും എത്ര ഉയരത്തിലാണ് പിടിപ്പിക്കേണ്ടത്? കിച്ചൺ സിങ്കുകൾ പിടിപ്പിക്കുന്നത് 90 സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. ഓർത്തോളാം, കിച്ചൺ സിങ്കുകൾ പിടിപ്പിക്കുന്നത് കിച്ചൺ സിങ്കിൻ്റെ ഹൈറ്റ് 90 സെൻറ്റിമീറ്ററാണ്. ഓർത്തോളാം, അല്ലെങ്കിൽ 900 mm. ഓക്കെ, കിച്ചൺ സിങ്ക്. വാഷ് ബേസിനുകൾ ഉപയോഗിക്കുന്നത് 80 to 90 mm അല്ലെങ്കിൽ 80 to 100 mm ഒക്കെയാണ് വാഷ് ബേസിൻസ് കേട്ടോ. 80 to 90 mm ആണ് വാഷ് ബേസിൻ. ഓട്ടോമാറ്റിക് ഫ്ലഷ് ടാങ്കുകൾക്ക് മിനിമം 1.9 മീറ്റർ ഹൈറ്റ് വേണം. ഓർത്തോളാം, ഓട്ടോമാറ്റിക് ഫ്ലഷ് ടാങ്കുകൾക്ക് മിനിമം 1.9 മീറ്റേഴ്സ് ഹൈറ്റ് വേണം. 2 മീറ്ററിന് അടുത്ത് ഒരാളുടെ പൊക്കത്തിലായിരിക്കണം ഓട്ടോമാറ്റിക് ഫ്ലഷ് ടാങ്കുകൾ വെച്ചേക്കുന്നത്. 1.9 ആണ് ആൻസർ. വാട്ടർ ടാപ്പിൻ്റെ മറ്റൊരു പേരാണ് ബിപ് കോക്ക്. നമ്മൾ ഉപയോഗിക്കുന്ന ടാപ്പുകളാണ് ബിപ് കോക്ക്. വാട്ടർ ടാപ്പിൻ്റെ വേറെ പേരാണ് ബിപ് കോക്ക്. ഫുൾ വേ വാൽവിൽ ഉൾപ്പെടുത്താത്ത താഴെ പറയുന്നത് ഏതാണ്? ഫുൾ വേ അല്ലാത്തത്. സ്ലൂയിസ് വാൽവ് ഫുൾ വേ ആണ്, ഗേറ്റ് ഫുൾ വേ ആണ്, ഗ്ലോബ് ഫുൾ വേ ആണ്, ഷട്ട് ഓഫ് വാൽവ് ഡൗട്ടുണ്ട്. അതിൽ ഫുൾ വേ വാൽവ് അല്ലാത്തത് ഗേറ്റ്, ഗ്ലോബ് ആയിരിക്കും ആൻസർ. തമ്മിൽ അതെ ഉണ്ടോ? അങ്ങനെയാണ് നമ്മൾ ആൻസർ കണ്ടുപിടിക്കുന്നത്. ഷട്ട് ഓഫ് വാൽവും ഫുൾ വേ ആണ്. തമ്മിൽ ഫുൾ വേ അല്ലാത്തതെന്ന് പറയുമ്പോൾ ഗ്ലോബ് നമുക്ക് പാർഷ്യൽ. ഇതെല്ലാം 0-1 ആണ്, 0-1 ആണ്, 0-1 ആണ്. മനസ്സിലായി? അതിലത് ഇതിനിടയ്ക്കൊരു വാൽവ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ബാക്കി ഗ്ലോബ് വാൽവ് നമുക്ക് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതപ്പോൾ ഫുൾ വേ വാൽവ് എന്ന് പറയും. ഗ്ലോബ് വാൽവാണ് ആൻസർ. വാട്ടർ മെയിൻ ലൈനുകൾ അമിത മർദ്ദത്തിൽ നിന്നും പൈനുകളെ സംരക്ഷിക്കുക. ഹൈ പ്രഷറിൽ നിന്ന് സംരക്ഷിക്കുന്ന സേഫ്റ്റി വാൽവാണ്. സ്ലൂസ് വാൽവ് അല്ല, ചെക്ക് വാൽവ് അല്ല, ഗ്ലോബ് വാൽവ് അല്ല. ആൻസർ ഈസ് ഡി. പ്രഷർ വാൽവാണ്, സേഫ്റ്റി വാൽവാണ്, പ്രഷർ റിലീഫ് വാൽവാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഫ്ലഷ് ടാങ്കുകളിലും ഡൊമസ്റ്റിക് സ്റ്റോറേജ് ടാങ്കുകളിലും സ്ഥാപിക്കാറുള്ള വാൽവ്. ഫ്ലഷ് ടാങ്കുകളിലും ഡൊമസ്റ്റിക് സ്റ്റോറേജ് ടാങ്കുകളിലും ഉപയോഗിക്കുന്ന ഏതാണ്? ഫ്ലോട്ട് വാൽവാണ് അല്ലേ? ഫ്ലഷിനകത്തുള്ളത് ഫ്ലോട്ട് വാൽവാണ്, നമുക്കറിയാം. ഫ്ലോട്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാക്കുന്നത്. ആൻസർ ഇസ് ഡി. റിഫ്ലക്സ് വാൽവുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മഡ് വാൽവല്ല, ഗ്ലോബ് വാൽവല്ല, സ്ലൂസ് വാൽവല്ല, നോൺ റിട്ടേൺ വാൽവ്. ആൻസർ ഇസ് ഡി. ജലത്തിൻ്റെ ഓവർഫ്ലോ നിയന്ത്രിക്കുന്ന സംവിധാനം നമ്മൾ ഇച്ചിരി മുമ്പേ പറഞ്ഞു, ഫ്ലോട്ട് വാൽവാണ്. ബോൾ വാൽവ് എന്ന് പറയാം അല്ലേ? ബോൾ വാൽവ്. ആൻസർ ഈസ് സി. എയർ, സ്റ്റീം, വാട്ടർ ലൈനുകൾ മർദ്ദത്തെ കൃത്യമായി നിയന്ത്രിച്ചിരുന്ന വാൽവ്. എയർ, സ്റ്റീം, വാട്ടർ ലൈൻ. എയറും സ്റ്റീമും വാട്ടറും ലൈനുകളിൽ. റിഫ്ലക്സ് വാൽവ് പ്രഷർ കൺട്രോൾ ചെയ്യുമോ? ഇല്ല. നോൺ റിട്ടേൺ വാൽവ് രണ്ടും ഒന്ന് തന്നെ.
ഗ്ലോബ് വാൽവ് പ്രഷറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് മൂന്നും ഒന്നാ അല്ലേ? ഇതെല്ലാം വൺ വേ വാൽവുകളാണ്. അപ്പോൾ ആൻസർ എന്താ? ബി, നോ ഡൗട്ട്, ഗ്ലോബ് വാൽവ്. ഒരു ടാങ്കിൽ നിന്നും പുറത്തേക്കുള്ള ജലപ്രവാഹത്തെ നിയന്ത്രിക്കുന്ന വാൽവ്. ഒരു ടാങ്കിൽ നിന്നും പുറത്തേക്കുള്ള ഗേറ്റ് വാൽവ് ഉപയോഗിക്കാറുണ്ട്. ഫ്ലോട്ട് വാൽവ് പുറത്തേക്കുള്ളതിന് ഉപയോഗിക്കാറില്ല. ബോൾ വാൽവ് ഉപയോഗിക്കാറുണ്ട്. ക്രോസ് വാൽവ് എന്ന് പറഞ്ഞിട്ടൊരു വാൽവ് ഇല്ല. അപ്പോൾ ഗേറ്റ് വാൽവ്, ബോൾ വാൽവ്, ഇത് രണ്ടിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഗേറ്റ് വാൽവാണ്. ഓക്കെ, ഓർത്തോളാം, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഗേറ്റ് വാൽവാണ്. അപ്പോൾ ആൻസർ എന്താണ്? എ. ബോൾ വാൽവ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ബോൾ വാൽവ് ഫ്ലോട്ട് വാൽവിൻ്റെ വേറൊരു വകഭേദം എന്ന് വേണമെങ്കിൽ പറയാം ബോൾ വാൽവ്. അപ്പോൾ അതുകൊണ്ട് ബോൾ വാൽവ്, ആക്ച്വലി ഫ്ലോട്ട് വാൽവിനകത്ത് ബോൾ വാൽവാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അത് നമുക്ക് വേണ്ട നോക്കാം. ആൻസർ ഈസ് ഗേറ്റ് വാൽവ്. വാഷ് ബേസിന് ഉപയോഗിക്കുന്ന അനുയോജ്യമായ ടാപ്പ് നമ്മൾ പറഞ്ഞു, ഏതാ? പില്ലർ ടാപ്പ്. വാഷ് ബേസിനിൽ പില്ലറാണ്. ജലവിതരണ സംവിധാനത്തിൽ ഡെലിവറി ലൈനിൽ താഴെ പറയുന്നതിൽ ഏത് വാൽവാണ് ഉപയോഗിക്കുന്നത്? ജലവിതരണ സംവിധാനത്തിൽ ഡെലിവറി ലൈനിൽ, ഡെലിവറി പൈപ്പിൽ ഗേറ്റ് വാൽവ് ഉപയോഗിക്കാറുണ്ട്. ഗ്ലോബ് വാൽവ് ഉപയോഗിക്കാറുണ്ട്. ബോൾ വാൽവ് ഉപയോഗിക്കാറില്ല. നോൺ റിട്ടേൺ വാൽവ്. ഡെലിവറി പൈപ്പിൽ നോൺ റിട്ടേൺ വാൽവ് വെക്കുന്നതിന് തെറ്റൊന്നുമില്ല. അപ്പം ആൻസറിനത് തമ്മിൽ ഭേദം ഡി ആണെന്ന് തോന്നുന്നു. അതെ, നോൺ റിട്ടേൺ വാൽവ് തന്നെയാണ് ഡെലിവറി പൈപ്പിലും സക്ഷൻ പൈപ്പിലും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അല്ല, ഡെലിവറി പൈപ്പിൽ അപ്പോൾ നോൺ റിട്ടേൺ വാൽവാണ്. അപ്പോൾ ആൻസർ ഈസ് ഡി. പൊതുസ്ഥലങ്ങളിൽ ജലവിതരണത്തിന് കൂടുതൽ അനുയോജ്യമായ ടാപ്പ്. പൊതുസ്ഥലങ്ങളിൽ ജലവിതരണത്തിന് കൂടുതൽ അനുയോജ്യമായ ടാപ്പ് എന്താ? പൊതുസ്ഥലങ്ങളാണ്, ഓട്ടോമാറ്റിക് ആയിരിക്കും. സ്ക്രൂ ഡൗൺ ഡിപ്പ് ടാപ്പ് ഉപയോഗിക്കാറുണ്ട്. പ്ലഗ് ടാപ്പ് ഉപയോഗിക്കാറില്ല. പില്ലർ ടാപ്പ് ഉപയോഗിക്കാറില്ല. അപ്പോൾ ആൻസർ ഇവയൊന്നുമല്ല. ഉണ്ടോ? ഇവയൊന്നുമല്ല ആണ് ആൻസർ. പൊതുസ്ഥലങ്ങളിൽ നമ്മളിതൊന്നും ഉപയോഗിക്കാറില്ല. അപ്പം അതിൻ്റെ ആൻസർ എന്താണ്? ഓട്ടോമാറ്റിക് ടാപ്പാണ്. ഓക്കെ, ആൻസർ ഈസ് ഡി. കുളിമുറിയിൽ സാധാരണയായി സ്ഥാപിക്കാറുള്ള ടാപ്പ് ട്രാപ്പാണ്. അതൊരു കൺഫ്യൂഷൻ വരും എല്ലാവർക്കും. ടാപ്പും ട്രാപ്പും തമ്മിൽ ഒരു ഇത് വരും. അതുകൊണ്ട് കുളിമുറിയിൽ ടാപ്പ് ഉപയോഗിക്കാറുണ്ട്, ട്രാപ്പ് ഉപയോഗിക്കാറുണ്ട്. ട്രാപ്പ് ഉപയോഗിക്കുന്ന ഏതാണ്? ഫ്ലോർ ട്രാപ്പാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഫ്ലോർ ട്രാപ്പാണ്. ബാക്കിയെല്ലാവരും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പമ്പുകളുടെ സക്ഷൻ പൈപ്പിൽ താഴെ പറയുന്ന ഏത് വാൽവാണ്? ഫൂട്ട് വാൽവ്. സക്ഷൻ പൈപ്പിലുള്ളത് ഫൂട്ട് വാൽവ്, ഡി. സർവീസ് പൈപ്പ് ലൈനിൽ ഡൊമസ്റ്റിക് വാട്ടർ മീറ്ററിന് ശേഷം ഫിറ്റ് ചെയ്യുന്ന വാൽവ് ഏതാണ്? ഡൊമസ്റ്റിക് വാട്ടർ മീറ്ററിന് ശേഷം ഫിറ്റ് ചെയ്യുന്ന വാൽവ് ചെക്ക് വാൽവാണേ. അല്ല, സോറി, സ്ലൂസ് വാൽവാണേ. ആൻസർ സ്ലൂയിസ് വാൽവാണേ. അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഔട്ട്ലെറ്റ് എടുക്കുന്നുണ്ട്. ആ ഒരു വാൽവാണ് സ്ലൂയിസ് വാൽവ്. അപ്പം ആൻസർ സ്ലൂയിസ് വാൽവാണ്. അതിന് മുമ്പ് ഈ സർവീസ് പൈപ്പ് ലൈനിന് മുമ്പ് വെക്കുന്നതാണ് ചെക്ക് വാൽവ്. ഫ്ലോട്ട് വാൽവ് ഉപയോഗിക്കാറില്ല. എയർ വാൽവ് നമ്മൾ ഉപയോഗിക്കാറില്ല. എന്നിട്ട് സർവീസ് പൈപ്പ് ലൈനിൽ ഡൊമസ്റ്റിക് വാട്ടർ മീറ്ററിന് മുമ്പ് ഒരു ചെക്ക് വാൽവ്, അത് കഴിഞ്ഞിട്ട് വാട്ടർ മീറ്റർ, അത് കഴിഞ്ഞിട്ട് ഒരു സ്ലൂയിസ് വാൽവാണേ. ഇതാണ് വാട്ടർ മീറ്ററിൻ്റെ ഒരു ഘടന. ഓക്കെ, അത് ഓർത്തിരുന്നോളൂ കേട്ടോ. ആൻസർ ഈസ് ബി. നോൺ റിട്ടേൺ മാതൃകയിലുള്ള വാൽവ് താഴെ പറയുന്ന ഏതാണ്? സ്ലൂയിസ് വാൽവ് അല്ല, മഡ് വാൽവ് അല്ല, ഫൂട്ട് വാൽവ്. നോൺ റിട്ടേൺ ആണ്. ആൻസർ ഈസ് ബി. സ്കോർ വാൽവ് എന്ന് പറയുമ്പോൾ സ്കോർ വാൽവും നമ്മുടെ സ്ലൂയിസ് വാൽവ് പോലെ തന്നെ വേസ്റ്റ് എടുക്കാനായിട്ട് സ്കോർ വാൽവ്, SCOUR, സ്കോർ വാൽവാണ്. അത് ഇതേപോലെ ഒരു പൈപ്പ് ലൈൻ്റെ ഏറ്റവും താഴത്തെ പോർഷനിൽ മഡൊക്കെ അടിയുന്ന സ്ഥലത്തൊരു വാൽവ് വെക്കുന്ന ആ വാൽവാണ് സ്ലൂയിസ് വാൽവ് അല്ല സ്കോർ വാൽവ് എന്ന് പറയുന്നത്. അപ്പോൾ അതും വേസ്റ്റ് എടുക്കാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മഡ് വാൽവ് തന്നെയാണ് സ്കോർ വാൽവ്. സ്ലൂയിസ് വാൽവ് ഏകദേശം അതേ യൂസ് തന്നെയാണ് കേട്ടോ. ഒരു ട്രാപ്പിന് മിനിമം -സെൻറ്റിമീറ്റർ വാട്ടർ സീലെങ്കിലും വേണം. നമ്മൾ പറഞ്ഞു 5 സെൻറ്റിമീറ്റർ, 50 mm അല്ലേ? 50 mm ആണ് വാട്ടർ സീലിൻ്റെ മിനിമം ഡെപ്ത്. എയർ വാൽവ് വാട്ടർ ലൈനിൽ എവിടെയാണ് ഫിറ്റ് ചെയ്യുന്നത്? ഏറ്റവും മുകളിൽ, സക്ഷൻ ലൈനിൽ ഉയർന്ന ഭാഗത്ത്. അല്ല, സക്ഷനിലല്ലോ, ഡെലിവറി ലൈനിൽ ഉയർന്ന ഭാഗത്താണ്. ഡിസ്ട്രിബ്യൂഷൻ ലൈനിൽ ഉയർന്ന ഭാഗത്തും ആണ്. അത് ഡിസ്ട്രിബ്യൂഷൻ ലൈൻ തന്നെയാണ് ഡെലിവറി ലൈൻ. അപ്പോൾ ആൻസർ ഈസ് സി. ഓർത്ത് വാങ്ങട്ടോ, ഇത് അതാണ് കൺഫ്യൂഷൻ വരുന്നത്. ഡിസ്ട്രിബ്യൂഷൻ ലൈനിൽ താഴ്ന്ന ഭാഗത്തുമല്ല. സക്ഷനും ഡെലിവറിയും ആക്ച്വലി നമ്മുടെ പമ്പ് ചെയ്ത് മുകളിൽ ടാങ്കിൽ കയറ്റുന്നിടത്താണ് സക്ഷനും ഡെലിവറിയും വരുന്നത്. ഈ ടാങ്കിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് ഡിസ്ട്രിബ്യൂഷൻ ലൈനിൽ ഏറ്റവും ഉയർന്ന ഭാഗത്താണ് നമ്മുടെ എയർ റിലീഫ് വാൽവ് വെക്കുന്നത്. അപ്പോൾ ഓർത്തോളം ഡിസ്ട്രിബ്യൂഷൻ ലൈനിലാണ് എയർ റിലീഫ് വാൽവ് വെക്കുന്നത്. അപ്പോൾ ആൻസർ ഈസ് സി. വാഷ് ബേസിന് മുകളിൽ കുത്തനെ സ്ഥാപിക്കുന്ന കോക്കുകളെ ബിഗ് കോക്ക് എന്നറിയപ്പെടുന്നു. വാഷ് ബേസിനിലായതുകൊണ്ട് അതിനെ പില്ലർ കോക്ക് എന്ന് പറയും. ഓർത്തോളുക, വാഷ് ബേസിനായതുകൊണ്ട് പില്ലർ കോക്ക്. കോക്ക് എന്ന് കാണുമ്പോൾ ആരും ബീസ് കോക്ക്, ബിഗ് കോക്ക് ഒന്നും എടുത്ത് കുത്തരുത്. കാരണം വാഷ് ബേസിലാണെങ്കിൽ അത് പില്ലർ ടാപ്പാണ്, അല്ലെങ്കിൽ പില്ലർ കോക്കാണ്. മറ്റേ സിങ്കിനകത്താണെങ്കിൽ അത് ബിഗ് കോക്കാണ്. ഓർത്തോളാം കേട്ടോ, സിങ്കിനകത്തിൽ ബിഗ് കോക്ക്.
ബൗൾ ടൈപ്പ് യൂറിനലിൻ്റെ ഔട്ട്ലെറ്റിന് എത്ര വ്യാസം ഉണ്ടെന്ന് ചോദിച്ചിരുന്നത്? 32 ആവാനാണ് സാധ്യത. അല്ല, 40 ആൻസറേ. ബൗൾ ടൈപ്പ് യൂറിനലിൻ്റെ ഔട്ട്ലെറ്റ്, യൂറിനൽസിൻ്റെ ഔട്ട്ലെറ്റ് എല്ലാം 40 mm ആണെന്നുള്ളത് പഠിച്ചിരുന്നുള്ളൂ കേട്ടോ. ഓർത്തുക, ബൗൾ ടൈപ്പ് യൂറിനലിൻ്റെ ഔട്ട്ലെറ്റ് 40 mm ആണ്. ആൻസർ ഇസ് ഡി. ഡ്രെയിൻ പൈപ്പ് സീവറുമായിട്ട് ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ട്രാപ്പ്. ഡ്രെയിൻ പൈപ്പ് സീവറുമായിട്ട് നമ്മൾ പറഞ്ഞു ഇൻ്റർസെപ്റ്റർ ട്രാപ്പാണ്. ഇൻ്റർസെപ്റ്റിക് അല്ല, ഇൻ്റർസെപ്റ്റർ. ഇൻ്റർസെപ്റ്റിംഗ് ആണ്, സെപ്റ്റിക് അല്ല. ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പ്, അതാണ് ആൻസർ സി. നമ്മൾ പഠിച്ചാണ് അല്ലേ. ബോട്ടിൽ ട്രാപ്പ്. ഈ ബോട്ടിൽ ട്രാപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത് അറിയാമോ? നമ്മുടെ സിങ്കിൻ്റെയൊക്കെ താഴെ പോകുമ്പം നമ്മുടെ സിങ്ക് ഇങ്ങനെ വരും. സിങ്കിൻ്റെ താഴെ ഇങ്ങനെ വന്നിട്ട് താഴെ ഒരു വലിയൊരു കുറ്റി ഇങ്ങനെ ഇരിക്കും അല്ലേ. ഇങ്ങനെ ഒരു കുറ്റി ഇരുന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടാണ് വേസ്റ്റ് കണക്ഷൻ പോകുന്നത്. ഈ വെച്ചേക്കുന്ന ഈ ഒരു ട്രാപ്പാണ് എന്ത്? ബോട്ടിൽ ട്രാപ്പ് എന്നറിയപ്പെടുന്നത്. ബോട്ടിൽ പോലെ ഇരിക്കും, അതാണ് ബോട്ടിൽ ട്രാപ്പ്. അത് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് സിങ്കിൻ്റെയൊക്കെ അടിയിലാണ്. ഗള്ളി ട്രാപ്പ് നമ്മൾ പറഞ്ഞു മുറ്റത്ത് വെക്കുന്ന ട്രാപ്പാണ് ഗള്ളി ട്രാപ്പ്. ഫ്ലോർ ട്രാപ്പ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ബാത്റൂമിലും കിച്ചൻ്റെ അടിയിലുമാണ് ഫ്ലോർ ട്രാപ്പ് വെക്കുന്നത്. ആൻസർ ഈസ് സി. താഴെ പറയുന്നതിൽ ഏത് വാൽവാണ് പമ്പുകളിൽ പ്രൈമിംഗ് നിലനിർത്തുവാനായിട്ട് ഉപയോഗിക്കുന്നത്? പ്രൈമിംഗ് നിലനിർത്താനായിട്ട് ഉപയോഗിക്കുന്നതാണ്, വെള്ളം നിലനിർത്തുന്നതാണ് ഫൂട്ട് വാൽവാണ്. ആൻസർ ഈസ് എ. വാട്ടർ പമ്പുകളിൽ ബാക്ക് പ്രഷർ തടയാൻ വേണ്ടി സ്ഥാപിക്കുന്ന വർണ്ണം 1 way വാൽവ് അല്ലേ. ഗേറ്റ് വാൽവ് അല്ല, സേഫ്റ്റി വാൽവ് അല്ല, റിഫ്ലക്സ് വാൽവ്. ഫൂട്ട് വാൽവ് ആക്ച്വലി ബാക്ക് പ്രഷറിന് വേണ്ടിയിട്ടല്ല, വെള്ളം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫൂട്ട് വാൽവ് അല്ല, ആൻസർ ഈസ് റിഫ്ലക്സ് വാൽവ് അല്ലെങ്കിൽ 1 way വാൽവ്. എന്തിനെ ആശ്രയിച്ചാണ് ട്രാപ്പിൻ്റെ കാര്യക്ഷമത? വാട്ടർ സീൽ, നോ ഡൗട്ട്. കിച്ചൺ സിങ്ക്, വാഷ് ബേസിൻ എന്നിവയുടെ വേസ്റ്റ് ചുറ്റിങ്ങൾ നേരിട്ട് സ്ഥാപിക്കുന്ന ട്രാപ്പ് നമ്മൾ പറഞ്ഞു അല്ലേ. വാഷ് ബേസിനിലൊക്കെ കിച്ചൺ സിങ്കിൻ്റെ വാഷ് ബേസിൻ്റെ താഴെ ബോട്ടിൽ ട്രാപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആൻസർ ഈസ് ഡി. ഞാൻ പടം വരച്ച് കാണിച്ചായിരുന്നു. വായു, നീരാവി, വെള്ളം എന്നിവയുടെ ഗതി നിയന്ത്രിക്കാൻ പൈപ്പുകൾ സ്ഥാപിക്കുന്ന വാൽവ് നമ്മൾ നേരത്തെ പറഞ്ഞു എയർ, സ്റ്റീം, വാട്ടർ. ഏതാണ്? ഗ്ലോബ് വാൽവായിരുന്നു നമ്മൾ പഠിച്ചത്. ആൻസർ ഈസ് എ. സ്കോർ വാൽവുകൾ വെള്ളത്തിലുള്ള അഴുക്കുകൾ ഒഴിക്കാൻ ശരിയാണ്. ഗതി നിയന്ത്രിക്കാനല്ല, വായുവിനെ നീക്കം ചെയ്യാനല്ല, പ്രഷർ. നമ്മൾ പറഞ്ഞ സ്കോർ വാൽവ് നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റ് എടുത്ത് കളയാനാണ്. എ ആണ് ആൻസർ. അഴുക്ക് ഒഴുകി കളയാനാണ് സ്കോർ വാൽവുകൾ ഉപയോഗിക്കുന്നത്. ഫൗൾ ഗ്യാസുകൾ തടയാൻ വേണ്ടി ഡ്രെയിൻ പൈപ്പുകൾ സ്ഥാപിക്കുന്നതാണ് ട്രാപ്പ്. നമ്മൾ പറഞ്ഞു എന്താ, പുറത്തുനിന്നുള്ള വേസ്റ്റ് ഗ്യാസ് അകത്തോട്ട് കളയാനാണ് ട്രാപ്പ് ഉപയോഗിക്കുന്നത്. ആൻസർ ഈസ് ബി. ഒന്നിൽ കൂടുതൽ വേസ്റ്റ് പൈപ്പുകൾ ജോയിൻ ചെയ്യുന്ന ട്രാപ്പ്, മൾട്ടി ഫ്ലോർ ട്രാപ്പ്. മൾട്ടിന്ന് കണ്ടു കഴിഞ്ഞാൽ അത് നിർത്തണം. ഒന്നിൽ കൂടുതൽ പൈപ്പുകളാണ്. ബോട്ടിൽ ട്രാപ്പ് ഒന്നേ പറ്റത്തുള്ളൂ, ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പ് ഒന്നേ പറ്റത്തുള്ളൂ, നഹാനി ട്രാപ്പ്, ഫ്ലോർ ട്രാപ്പ് ഒന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ആൻസർ ബി. ജലസംഭരണികൾ കഴുകിക്കളയുന്നതിന് ഉപയോഗിക്കുന്ന വാൽവ്. വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാൽവ്. ഗ്ലോബ് വാൽവ് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ചെക്ക് വാൽവ് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ബോൾ വാൽവ് ഉപയോഗിക്കാം, ഗേറ്റ് വാൽവ് ഉപയോഗിക്കാം. അതിനകത്തിൽ ഏറ്റവും കൂടുതൽ ഓപ്ഷൻ ഡി ആയിരിക്കും. അതെ, നമ്മുടെ ഏറ്റവും മോസ്റ്റ് സ്യൂട്ടഡ് ഓപ്ഷൻ ഗേറ്റ് വാൽവാണ്. ഓർത്തോളാം. അപ്പം റിസർവോയർ വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഗേറ്റ് വാൽവാണെന്ന് ഓർത്തോളൂ കേട്ടോ. ഡ്രോപ്പ് മാൻഹോൾ ഉറപ്പിക്കുന്ന ട്രാപ്പ് ഏതാണ്? നമ്മൾ പറഞ്ഞു എല്ലാ മാൻഹോളിൻ്റെ അടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പാണ്. ഓർത്തോളാം. ഡ്രോപ്പ് മാൻഹോളിൽ ഉറപ്പിക്കുന്ന ട്രാപ്പും ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പാണ്. ഇൻ്റർസെപ്റ്റിംഗ്. താഴെ പറയുന്നവയിൽ ഏതിനെ തടയാനാണ് ട്രാപ്പുകൾ ഉപയോഗിക്കുന്നത്? മലിനവായു അല്ലേ. മലിനവായുവിനെ ട്രാപ്പ് ചെയ്യാനാണ് ട്രാപ്പുകൾ ഉപയോഗിക്കുന്നത്. അടുക്കളയിലെ സിങ്കുകളിൽ ഉപയോഗിക്കുന്ന ടാപ്പ് ബിബ് കോക്കാണ് സിങ്കുകളിൽ. വാഷ് ബേസിനിലാണ് പില്ലർ ടാപ്പ് ഉപയോഗിക്കുന്നത്. വേസ്റ്റ് നോട്ട് ട്രാപ്പോ? അങ്ങനെ ടാപ്പ് ഇല്ലല്ലോ. പ്ലഗ് ടാപ്പ് ഉണ്ട്, പക്ഷേ അതൊന്നുമല്ല. ആൻസർ ഈ സി. സക്ഷൻ പൈപ്പിൻ്റെ ഏറ്റവും അടിയിലുള്ള വാൽവ് ഫൂട്ട് വാൽവ്. ഹൗസ് ഡ്രെയിനേജ് സിസ്റ്റത്തെ പൊതു സീവറിൽ നിന്നും വേർതിരിക്കുന്ന ട്രാപ്പ്. ഹൗസ് ഡ്രെയിനേജ് സിസ്റ്റത്തെ പൊതു സീവറിൽ നിന്നും നോ ഡൗട്ട് ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പ്. ക്ലോസറ്റ് ഫ്ലഷ് ടാങ്കുകളിൽ ഉപയോഗിക്കുന്ന സ്വയം പ്രവർത്തിക്കുന്ന വാൽവ് ഏതാണ്? സ്വയം പ്രവർത്തിക്കുന്ന വാൽവ് സെൽഫ് ഓപ്പറേറ്റിംഗ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വാൽവാണ് ഫ്ലോട്ട് വാൽവ്. ഓർത്തോളാം, ഓട്ടോമാറ്റിക് വാൽവാണ് ഫ്ലോട്ട് വാൽവ്. വിതരണ ലൈനുകളിൽ എയർ റിലീഫ് വാൽവുകൾ ഉറപ്പിക്കുന്നത്. എയർ റിലീഫ് വാൽവ് നമ്മൾ പടം വരച്ചല്ലേ ഏറ്റവും മുകളിലാണ്, ഏറ്റവും താഴ്ന്ന ഭാഗത്ത്, ഏറ്റവും ഉയർന്ന ഭാഗത്ത്. ആൻസർ ഈസ് കറക്റ്റ്. ജലവിതരണ ലൈനുകളിൽ സാധാരണ കാണപ്പെടുന്ന വാൽവ്. ഗ്ലോബ് വാൽവ് അങ്ങനെ സാധാരണയായിട്ട് കാണപ്പെടാറില്ല. ഗേറ്റ് വാൽവ് സാധാരണയായിട്ട് കാണപ്പെടാറുണ്ട്. ചെക്ക് വാൽവും ഫൂട്ട് വാൽവും അങ്ങനെ സാധാരണയായിട്ട് കാണപ്പെടാറില്ല. അപ്പോൾ ആൻസർ സി ആയിരിക്കും. അതെ, ആൻസർ സി ആണ്.
വിതരണ ലൈനുകളുണ്ടാകുന്ന വർദ്ധിച്ച മർദ്ദത്തെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നത് സേഫ്റ്റി വാൽവാണ്. സേഫ്റ്റി വാൽവ്. പ്രഷർ ഗേജുകൾ കൺട്രോൾ ചെയ്തില്ല. പ്രഷർ ഗേജ് പ്രഷർ മെഷർ ചെയ്യുകയാണ്. ഹൈഡ്രൻ്റ് എന്ന് പറയുമ്പോൾ ഫയർ ഹൈഡ്രൻ്റ് ആണ്, ബോൾ വാൽവ് അല്ല. ആൻസർ ഈസ് ബി. കിച്ചൺ സിങ്കിൻ്റെ IS കോഡ്. കിച്ചൺ സിങ്കിൻ്റെ IS കോഡ് നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ്? വാഷ് ബേസിൻ്റെ IS കോഡ് 2556 ആണ്. IS 2556 ആണ്. പക്ഷേ കിച്ചൺ സിങ്കിൻ്റെ IS കോഡ് IS 771. ഇത് വാഷ് ബേസിൻ്റെ അല്ല, എന്താണ് നമ്മൾ വാട്ടർ ക്ലോസറ്റിൻ്റെ 2556. നമ്മളിത് കാണുമ്പോൾ പെട്ടെന്ന് കയറി കുത്തരുത്. വാട്ടർ ക്ലോസറ്റിൻ്റെയാണ് 2556. അതേസമയം കിച്ചൺ സിങ്കിനത് 771 നോക്കത്തോളാം. കിച്ചൺ സിങ്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ IS കോഡ് വെച്ചിട്ടാണ് നമ്മുടെ അതിൻ്റെ മറ്റേ എന്താ അതിൻ്റെ ഏറ്റവും ഡ്രെയിൻ ബോർഡൊക്കെ ഉണ്ട് സിങ്കിൻ്റെ. അറിയാലോ, ഇവിടെ പാത്രം കഴിയിട്ട് നമ്മൾ ഇവിടെ വെക്കും, ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോകും. ഇതിൻ്റെ ഡയമെൻഷൻസും കാര്യങ്ങളും ഒക്കെ ഹൈറ്റ് 90 സെൻറ്റിമീറ്റർ ആണെന്നുള്ളതും എല്ലാം അത് തീരുമാനിക്കുന്ന എല്ലാ IS കോഡാണ് 771 ആണ് ആൻസർ. ആൻസർ ഈ സി. വാഷ് ബേസിനുകൾ ഉറപ്പിക്കേണ്ട സ്റ്റാൻഡേർഡ് ഉയരം 80 സെൻറ്റിമീറ്റർ ആണ്. ഓർത്തോളാം, ഞാൻ പറഞ്ഞു വാഷ് ബേസിൻ 80 സെൻറ്റിമീറ്ററും കിച്ചൺ സിങ്ക് 90 സെൻറ്റിമീറ്റർ ആണ്. ഇത് വാഷ് ബേസിൻ 80 to 90 ആണ് നമ്മൾ പഠിക്കുന്നത്. ഇത് 90 to 100 ആണ് നമ്മൾ പഠിക്കുന്നത്. വിച്ച് വാൽവ് ഈസ് യൂസ് ടു പ്രിവെൻറ്റ് ബാക്ക് ഫ്ലോ? ഏതാണ്? ചെക്ക് വാൽവ്. ആൻസർ ഈസ് സി. ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് എ ട്രാപ്പ്. വാട്ടർ സീൽ, നോ ഡൗട്ട്. സ്പിൻഡിൽ ഓഫ് ഗേറ്റ് വാൽവ് റൊട്ടേറ്റ് വിത്തൗട്ട് ക്ലോസിങ്. ഇത് മറ്റേ ഡാമേജ് ആണ്. വാൽവിൻ്റെ ഡാമേജ് 5ാമത്തെ മോഡുള്ളതാണ്. ഡാമേജ് ഓഫ് വാൽവ്. സ്പിൻഡിൽ ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കും, അടയുന്നില്ല. സ്പിൻഡിൽ ബെൻഡ് ആവുന്നതുകൊണ്ടല്ല, ഗ്ലാൻഡ് നട്ട് ലൂസ് ആവുന്നതുകൊണ്ടല്ല, പാക്കിങ്ങും അല്ല, ത്രെഡ് പോകുന്നതാണ്. ഇല്ല, ത്രെഡ് വെട്ടുമ്പോഴാണ് എന്ത് ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കും, ക്ലോസ് ആവത്തില്ല. ആൻസർ ഈസ് ഡി. ടു റിമൂവ് അക്യുമുലേറ്റഡ് എയർ പ്രൊവൈഡ് പ്രഷർ വാൽവ് അല്ല, ചെക്ക് വാൽവ് അല്ല, ഗേറ്റ് വാൽവ് അല്ല, എയർ വാൽവ്. ആൻസർ ഈസ് ഡി. ഗേറ്റ് വാൽവ് ഈസ് വൺ വേ വാൽവ് അല്ല, ഫുൾ വേ വാൽവ് ആണ്. എയർ വാൽവ് അല്ല, റിഫ്ലക്സ് വാൽവ് അല്ല. ആൻസർ ഈസ് സി. അല്ലേ, ഗേറ്റ് വാൽവ് ഫുൾ വേ വാൽവ് ആണ്. തൊട്ട് മുമ്പ് നമ്മൾ ഒരു ഫുൾ വേ വാൽവ് എന്ന് പറഞ്ഞിട്ട് ഗേറ്റ് വാൽവ് അല്ലാതെ നമ്മൾ ഗ്ലോബ് വാൽവ് ആണ് എടുത്തത്. ഫുൾ വേ വാൽവ് അല്ലാതെ ചോദിച്ചിരുന്നു അല്ലേ? അത് ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കണം. അത് ഫുൾ വേ അല്ലാത്തതാണോ ചോദിച്ചതെന്നുള്ളത്. ആക്ച്വലി ഫുൾ വേ വാൽവ് എന്ന് പറയുമ്പോൾ 01 എന്നുള്ള വാൽവാണ്. നമ്മൾ പറഞ്ഞ ബാക്കിയല്ല, എല്ലാം 01 വാൽവുകളായിരുന്നു അല്ലേ? അപ്പം ആൻസർ ഗേറ്റ് വാൽവ് ആണ്. ആൻസർ സി. ഡ്രെയിൻ ബോർഡ് ഞാൻ പറഞ്ഞു സിങ്കിൻ്റെ ഒരു പാർട്ടാണ് ഡ്രെയിൻ ബോർഡ്. അതായത് ആ പാത്രമൊക്കെ കഴിയിട്ട് നമ്മൾ ആ ഡ്രെയിൻ ബോർഡിൽ വെക്കും. ഈ ഡ്രെയിൻ ബോർഡ് ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങനെയാണ് സിങ്ക് ഇരിക്കുന്നത്, അറിയാമല്ലോ, ഒരു സ്റ്റീലിൻ്റെ സാധനമായി. അപ്പോൾ ഈ സാധനമാണ് ഡ്രെയിൻ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ പാത്രമൊക്കെ കഴിയിട്ട് ഇവിടെ വെക്കും, ഇവിടുന്ന് വെള്ളം ഡ്രെയിനായി ഇതിനകത്തോട്ട് പോകും. അപ്പോൾ ആൻസർ സിങ്കാണേ. ഒരു ക്വസ്റ്റ്യൻ മിസ്സായിപ്പോയി, ഞാൻ ഈ കിട്ടി പക്ഷെ ക്വസ്റ്റ്യൻ ഇല്ല. ഓക്കെ, കുഴപ്പമില്ല. സ്റ്റേറ്റ് ദ അബ്ലൂഷൻ ഫിക്സ്ചർ. സ്റ്റേറ്റ് ദ അബ്ലൂഷൻ ഫിക്സ്ചർ. അബ്ലൂഷൻ ഫിക്സ്ചർ എന്ന് പറയുമ്പം നമ്മൾ തമ്മിൽ സിങ്കാണ് അബ്ലൂഷൻ അല്ലേ? ബാക്കിയല്ല അല്ല, സിങ്ക് വാഷ് ബേസിനല്ല, സിങ്ക് അല്ല. അബ്ലൂഷൻ ഫിക്സ്ചർ വാഷ് ബേസിനാണ്. ആൻസർ ഡി ആണ്. അബ്ലൂഷൻ ഫിക്സ്ചർ എന്ന് പറഞ്ഞാൽ വാഷ് ബേസിനാണ്. ഓർത്തോളാം, അബ്ലൂഷൻ ഫിക്സ്ചർ വാഷ് ബേസിൻ. ഓക്കെ, ആ പേര് തന്നെ അബ്ലൂഷൻ. വാ ഉപ്പ് കഴിയുന്നെന്നുള്ള ഓർത്താൽ മതി. വാ ബ്ലൂന്നാക്കുന്ന വാ വെച്ച് അതപ്പോൾ വാഷ് ബേസിനാണ്. അപ്പോൾ അബ്ലൂഷൻ ഫിക്സ്ചർ വാഷ് ബേസിൻ. ഫ്ലോർ ട്രാപ്പ് ഈസ് ഓൾസോ നോൺ ആസ് നഹിനി ട്രാപ്പ്. ദ ട്രാപ്പ് വിച്ച് പ്രിവെൻറ്റ് സൈഫോണേജ്, ആൻറ്റി സൈഫോണേജ് ഡി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട്, ആൻറ്റി ഡി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ട്രാപ്പ് ഉണ്ട്. അത് സൈഫോണേജ് സ്വന്തമായിട്ട് തടയാന്ന് പറയും. പക്ഷേ ഇത് നമ്മളങ്ങനെ നിമ്മിയുടെ ടെക്സ്റ്റിലൊന്നും കാണുന്നില്ല, അങ്ങനെ പഠിക്കുന്നൊന്നുമില്ല. ആൻറ്റി ഡി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട് പ്രാവശ്യം PSC ചോദിച്ചിട്ടുണ്ട്. അപ്പം ഓർത്തിരിക്കുക കേട്ടോ. വിച്ച് വാൽവ് ഈസ് യൂസ്ഡ് ഫോർ ഓട്ടോമാറ്റിക് ക്ലോസിംഗ് ഓഫ് വാട്ടർ ടു ഫ്ലഷ് ടാങ്ക്. ഫ്ലഷ് ടാങ്കിലേക്ക് വെള്ളം വരാൻ തടയുന്നതാണ് ഫ്ലോട്ട് വാൽവ്. ആൻസർ ഈസ് ഡി. ദ സൈസ് ഓഫ് വേസ്റ്റ് ഫിറ്റിംഗ് ഫോർ വാഷ് ബേസിൻ. വേസ്റ്റ് ഫിറ്റിംഗ് ഫോർ വാഷ് ബേസിൻ 32 mm ആണ് ഏറ്റവും മിനിമം. ഏറ്റവും മിനിമം വേസ്റ്റ് ഫിറ്റിങ്ങിന് 32 mm ആണ്. അപ്പോൾ ഓർത്തോളൂ. അപ്പോൾ ഇതാണ് ചോദിച്ചിരുന്നത്. യൂറിനലിൻ്റെ ആണ് 40 mm, ക്ലോസറ്റുകളുടെ ആണെങ്കിൽ 50 mm, വാഷ് ബേസിൻ്റെ ആണ് 32 mm. 20 mm എന്ന് പറഞ്ഞിട്ട് ഇൻലെറ്റാണ്, അത് നമുക്ക് ഇല്ല. അപ്പോൾ ആൻസർ ഈസ് ബി. വൈ വാട്ടർ സീൽ ഈസ് റിക്വയർഡ് ഇൻ ട്രാപ്പ്. ടു അലോ ദ പാസേജ് ഓഫ് വാട്ടർ അല്ല, ടു അലോ ദ ഫ്ലോ ഓഫ് വാട്ടർ അല്ല, ടു പ്രിവെൻറ്റ് ദ പാസേജ് ഓഫ് ഫ്ലോ ഗ്യാസ്. ആൻസർ സി. പ്രഷർ റിലീഫ് വാൽവ്.
are provided in a water line for increasing the water pressure, regulate the pressure of flow ശരി, relieve high pressure from the line അതാണ് ശരി, divert the pressure അല്ല. അപ്പോൾ ആൻസർ എന്താ? റെഗുലേറ്റ് ചെയ്യുകയല്ല പ്രഷർ റിലീഫ് വാൽവ്, റിലീവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൻസർ ഈസ് ബി. സെൽഫ് ക്ലോസിംഗ് വാട്ടർ ടാപ്സ് ആർ കേപ്പബിൾ ഫോർ പബ്ലിക് ഡ്രിങ്കിങ് ഫൗണ്ടേഷൻ ഓട്ടോമാറ്റിക്. ആൻസർ ഈസ് സി. The name of valve which prevents the backflow of water is known as gate valve or check valve. Answer is check valve. The trap which provided at a drop manhole is intercepting trap. Gully trap alla, sorry, ഇത് നമ്മൾ കീ എഴുതി തെറ്റിപ്പോയതാണ്. Answer is intercepting trap. Place preferred to fix score valve is. Score valve ഏറ്റവും താഴെയാണ് വെക്കുന്നത്. In the distribution system at dead end കൊടുക്കാറുണ്ട് സ്കോർ വാല്യൂ, അറ്റ് മിഡിൽ അല്ല, അറ്റ് ഹയസ്റ്റ് പൊസിഷൻ അല്ല, ലോവസ്റ്റ് പൊസിഷനും കൊടുക്കാറുണ്ട്. അപ്പോൾ സ്കോർ വാൽവും നമ്മൾ രണ്ട് എണ്ണം പഠിച്ചല്ലേ, സ്കോർ വാൽവും പിന്നെ ഏതാണ്? സ്കോർ വാൽവ് തന്നെയാണ് മഡ് വാൽവ്. പിന്നെ ഒരെണ്ണം പഠിച്ചത് ഏതായിരുന്നു? വേസ്റ്റ്. ഇത് ആക്ച്വലി ഡെഡ് എൻഡിലാണ് നമ്മൾ മറ്റേ വാൽവ് ഘടിപ്പിക്കുന്നത്. സ്കോർ വാൽവ് നമ്മൾ ഘടിപ്പിക്കുന്നത് ഏറ്റവും ലോവസ്റ്റ് പൊസിഷനിലാണ്. മഡ് വാൽവാണ് സ്കോർ വാൽവ്. മഡ് വാൽവ് ഏറ്റവും താഴെയാണ് വെക്കുന്നത്, ഏറ്റവും ലോവസ്റ്റ് പൊസിഷൻ. നമ്മൾ പടമൊക്കെ വരച്ചിരുന്നല്ലേ, സ്കോർ വാൽവിൻ്റെ ഏറ്റവും താഴെ ഒരു പൊസിഷനിൽ സ്കോർ വാൽവ് വെച്ചിട്ടാണ് പൈപ്പ് പോകുന്നത്. അപ്പോൾ അത് സ്കോർ വാൽവ് എന്ന് പറയുമ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് മഡ് എടുത്ത് കളയാനായിട്ട് ഉപയോഗിക്കുന്നതാണ് സ്കോർ വാൽവ്. അപ്പം ലോവസ്റ്റ് പൊസിഷനാണ്. ഡെഡ് എൻഡിൽ ഉപയോഗിക്കുന്നത് നമ്മൾ പഠിച്ച മറ്റേ സ്ലൂയിസ് വാൽവാണ് ഡെഡ് എൻഡിൽ വെക്കുന്നത്, സ്ലൂയിസ് വാൽവ്. ഓക്കെ, അപ്പം ഇത്രയാണ് ഈ ഡി ആണ്. ഓൺ എ ഗേറ്റ് വാൽവ് വാട്ടർ ഫ്ലോ ഫ്രം അറൗണ്ട് ദ സ്റ്റഫിംഗ് ബോക്സ്. വൈ? അതായത് ഇതിൻ്റെ സീറ്റിങ് ശരിയാവാതെ ചുറ്റും ഇങ്ങനെ കറങ്ങി വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നു, ലീക്കായിക്കൊണ്ടിരിക്കുന്നു സ്റ്റഫിംഗ് ബോക്സിൻ്റെ സൈഡിൽ കൂടെ. വാൽവ് സീറ്റ് വേണോട്ട് കാരണമാണ്. ഇൻ ദ ഗേറ്റ് വാൽവ് ഡിഫക്റ്റീവ് പാക്കിംഗ് ഇൻ ദ സ്റ്റഫിംഗ് ബോക്സ്, അതും ശരിയാണ്. വാൽവ് ഈസ് ഓൾഡ് ആൻഡ് അൺസർവീസബിൾ, അതുമല്ല. അതുമല്ല. അപ്പം ആൻസർ ഒന്നിന് വാൽവ് സീറ്റ് വേണോട്ടും ഡിഫക്റ്റീവ് പാക്കിംഗ് ഇൻ സ്റ്റഫിംഗ് ബോക്സുമാണ്. അപ്പം അത് കൂടുതൽ സ്യൂട്ടബിൾ ബി ആണ്. അപ്പോൾ ആൻസർ ഈസ് ബി. ഇതും ആൻസറാണ് കേട്ടോ, പക്ഷേ ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ എന്ന് പറയുമ്പോൾ ഡിഫക്റ്റീവ് പാക്കിംഗ് ഓഫ് സ്റ്റഫിംഗ് ബോക്സ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൻസർ ബി. ഇൻ വിച്ച് വാൽവ് ഹാവ് ആൻ ഇൻറ്റേർണൽ പാർട്ടീഷൻ. അകത്തൊരു പാർട്ടീഷൻ ഉള്ള ഗേറ്റ് വാൽവിനകത്ത് ഇൻറ്റേർണൽ പാർട്ടീഷൻ ഉണ്ട്, ചെക്ക് വാൽവിനകത്തിൽ ഇല്ല, സ്ലൂയിസ് വാൽവിനകത്തിൽ ആക്ച്വലി ഇല്ല, ഗ്ലോബ് വാൽവിനകത്തിൽ ഉണ്ട്. ഓക്കെ, പാർട്ടീഷൻ, ഇൻറ്റേർണൽ പാർട്ടീഷൻ ഉള്ളത് ഗ്ലോബ് വാൽവ്. അപ്പോൾ ഡി ആയിരിക്കും ആൻസർ. അതെ, ഗേറ്റ് വാൽവിനകത്തൊരു ഗേറ്റാണ് ആ പാർട്ടീഷൻ, ഗേറ്റ് വന്ന് അടയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഗ്ലോബ് വാൽവിനകത്ത് ഞാൻ പറഞ്ഞു ഒരു പാർട്ടീഷൻ ഉണ്ട്, ഈ പാർട്ടീഷനകത്തൊരു ഗ്ലോബ് വന്ന് അടഞ്ഞിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതാണ് ആൻസർ. ആൻസർ ഈസ് ഡി. വാട്ട് ഈസ് ദ ഫംഗ്ഷൻ ഓഫ് ഫൂട്ട് വാൽവ്? ഹോൾഡ് വാട്ടർ ഇൻ ഡെലിവറി. ശരി ഉത്തരം, ആൻസർ എ. ടു പ്രിവെൻറ്റ് ദ വാട്ടർ ഹാമർ. വാട്ടർ ഹാമർ ഒഴിവാക്കാനായിട്ട് പതുക്കെ അടയ്ക്കണം അല്ലേ? ഷുഡ് ബി അവോയ്ഡഡ്, ഷുഡ് ബി ക്ലോസ്ഡ് സ്ലോലി. ആൻസർ ഈസ് ബി, നോ ഡൗട്ട്. ഷുഡ് ബി ഓൾവേസ് ഓപ്പൺ അല്ല, ഷുഡ് ബി ഓൾവേസ് ക്ലോസ് അല്ല. ആൻസർ ഈസ് ബി. മോസ്റ്റ് ഫ്രീക്വൻ്റ്ലി യൂസ്ഡ് ഫിറ്റിംഗ് ഇൻ വാട്ടർ സപ്ലൈ ഈസ്. ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? ഗേറ്റ് വാൽവ് അല്ല, പില്ലർ ടാപ്പ് അല്ല, ഫ്ലോട്ട് വാൽവ് അല്ല, ബിപ്കോക്ക് ആണ്. ആൻസർ ഈസ് ബിപ്കോക്ക്, ഡി. ദ വാൽവ് വിച്ച് ഇൻസ്റ്റാൾഡ് സക്ഷൻ എൻഡ് ഈസ്. സക്ഷൻ എൻഡിൻ്റെ ഏറ്റവും ഫൂട്ട് വാൽവ്. ആൻസർ ഈസ് സി. സിങ്കുകൾ തറനിരപ്പിൽ നിന്നും എത്ര സെൻറ്റിമീറ്റർ ഉള്ളവരാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ പഠിച്ചു 80 to 90 അല്ലേ? 90 ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിനതിൽ 90 വരുന്നത് 80 to 100 ഉണ്ട്, 80 to 90 ഉണ്ട്. 80 നമുക്കങ്ങനെ വരാറില്ല, ആക്ച്വലി 90 to 100 ആണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഇതിനതിൽ കീ വന്നേക്കുന്നത് 80 to 90 ആണ്. അപ്പം സിങ്കുകളും അങ്ങനെ 80 to 100 എന്ന് തന്നെ പഠിച്ചു വെച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൂടുതൽ ഓപ്ഷൻസ് വരുന്നത്, കൂടുതൽ ആക്യുറേറ്റായിട്ട് വരുന്നത് 80 to 90 ആണ്. അപ്പോൾ 90 ആണ് നമുക്ക് ഉള്ളത്. അപ്പം 80 to 90 എന്നുള്ളത് ഓർത്തിരിക്കുക. 100 വരാറില്ലെന്ന് തോന്നുന്നു കേട്ടോ, 80 to 90 എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ 41 ആൻസർ സി ആണ്. ആകൃതി അനുസരിച്ച് ട്രാപ്പുകൾ 3 പി ട്രാപ്പ്, എസ് ട്രാപ്പ്, ക്യൂ ട്രാപ്പ് 3. ആൻസർ ഈസ് ബി. ട്രാപ്പുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വാട്ടർ സീൽ. ഫ്ലഷ് ടാങ്കുകളുടെ ഫീഡ് പൈപ്പിന് ചുരുങ്ങിയത് എത്ര മില്ലിമീറ്റർ വ്യാസം? ഫ്ലഷ് ടാങ്കുകളുടെ ഫീഡ് പൈപ്പുകൾ മിനിമം 15 mm എങ്കിലും ഉണ്ടാവണം എന്നാണ് പറയപ്പെടുന്നത്, 15 mm. അതേസമയം നമ്മുടെ ബാക്കി പൈപ്പുകളായിട്ടൊക്കെ ഉള്ള അതിന് 12 mm വരെ ആണെങ്കിലും കുഴപ്പമില്ല. പൈപ്പുകൾ, വാഷ് ബേസിൻ്റെ ഇൻലെറ്റ് അങ്ങനെയുള്ളതിനൊക്കെ 12 mm ആയാലും കുഴപ്പമില്ല. പക്ഷേ ഫ്ലഷ് ടാങ്കുകളിലേക്ക് 15 mm പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബോട്ടിൽ ട്രാപ്പ് സ്ഥാപിക്കുന്നത് ഏത് ഫിറ്റിങ്ങുകളാണ്? ബോട്ടിൽ ട്രാപ്പ് നമ്മൾ പറഞ്ഞു വാഷ് ബേസിനകത്തുണ്ട്,
യൂറിനലിനകത്തില്ല, ക്ലോസറ്റിനകത്തില്ല, ഇവയെല്ലാം ഇല്ല. അപ്പോൾ ആൻസർ എ ആണ്. കമോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? യൂറോപ്യൻ ക്ലോസറ്റ് എന്ന് പറയുന്ന പേരാണ് കമോഡ്. ആൻസർ ബി. സേഫോണിക് ആക്ഷൻ ഇതുപോലെ ഉണ്ടാകുന്ന ട്രാപ്പിലെ ജലത്തെ തടുക്കാൻ കഴിവുള്ള ട്രാപ്പ് ഏതാണ്? നമ്മൾ ആൻറ്റി ഡി ട്രാപ്പ് എന്ന് പറഞ്ഞു. ഗള്ളി ട്രാപ്പിന് പറ്റത്തില്ല, നഹാനി ട്രാപ്പിന് പറ്റത്തില്ല, ഫ്ലോ ട്രാപ്പിന് പറ്റത്തില്ല. ഗ്രീവക് ട്രാപ്പ് അങ്ങനെ ട്രാപ്പ് നമ്മൾ പഠിക്കുന്നില്ല, എന്നാലും ഓർത്തിരിക്കുക. ഗ്രീവക് ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ട്രാപ്പുണ്ട്. ആ ട്രാപ്പാണ് ആൻറ്റി സൈഫോണിക്. ആൻറ്റി ഡി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട് വേറെ ട്രാപ്പ് നമ്മൾ പഠിച്ചത്. എനിക്ക് തോന്നുന്നു രണ്ടും ഒന്നെന്നാണെന്ന് തോന്നുന്നു. ആൻറ്റി ഡി ട്രാപ്പ് അത് രണ്ടും ആൻറ്റി സൈഫോണിക്കാണ്, ഓർത്തോളാം. താഴെ പറയുന്നവയിൽ ട്രാപ്പിന് ഉണ്ടായിരിക്കേണ്ട ഗുണമല്ലാത്ത ട്രാപ്പിന് ഉപയോഗിക്കുന്ന ഗുണം എല്ലാ കാലാവസ്ഥയിലും വാട്ടർ റെസിസ്റ്റ് നിലനിർത്തണം വേണമെന്നതാണ്. ഈർപ്പം വലിക്കുന്നതായിരിക്കണം ആവണം നിർബന്ധമില്ല. ഉൾവശം മിനുസമുള്ളതായിരിക്കണം, അതെ. സ്വയം ശുദ്ധീകരിക്കുന്നതായിരിക്കണം, അതെ. അപ്പോൾ ആൻസർ എന്താണ്? ബി ആണ്. സോറി, ഗുണം അല്ലാത്തത്. ആൻസർ ബി ആണ്. ഇത് തെറ്റിപ്പോയതാണ്. ആൻസർ ബി തന്നെ. നോട്ട് ആൻ അഡ്വാൻറ്റേജ്. ഈർപ്പം വലിക്കുന്നത്, ഈർപ്പം വലിച്ചെടുക്കുന്ന ട്രാപ്പ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ സ്വയം ശുദ്ധീകരിക്കുന്നതായിരിക്കണം, ഉൾവശം മിനുസമുള്ളതായിരിക്കണം, എല്ലാ കാലാവസ്ഥയിലും വാട്ടർ സീൽ നിലനിൽക്കണം. അപ്പോൾ ആൻസർ ബി തന്നെയാണ്. 15 മില്ലിമീറ്റർ CP ബ്രാസ് പില്ലർ കോക്കിൻ്റെ ഭാരം എത്രയാണ്? ഇത് 2 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. 15 mm ബ്രാസ് കോക്കിൻ്റെ 15 mm ബ്രാസ് കോക്കിൻ്റെ ഭാരം 650 ഗ്രാം ആണെന്ന് ഓർത്തിരിക്കുക. 15 mm ബ്രാസ് ബിറ്റ് കോക്ക് ടാപ്പിൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ 650 ഗ്രാം ആണെന്ന് ഓർത്തിരിക്കുക. ആൻസർ ഈസ് എ. ഡൊമസ്റ്റിക് സ്റ്റോറേജ് ടാങ്കുകളിൽ ജലവിധാനം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വാൽവ്. ഡൊമസ്റ്റിക് സ്റ്റോറേജ് ടാങ്കുകളിൽ ഉപയോഗിക്കുന്ന ഫ്ലോട്ട് വാൽവാണ്. ആൻസർ ഈസ് ഡി. ജലത്തിൻ്റെ ബാക്ക് ഫ്ലോ തടയാൻ ഉപയോഗിക്കുന്ന വാൽവ് ഏതാണ്? ചെക്ക് വാൽവ്. ആൻസർ ഈസ് സി. എലിവേറ്റഡ് റിസർവോയറുകളുടെ ഡ്രെയിൻ പൈപ്പുകൾ സ്ഥാപിക്കുന്ന വാൽവ്. ഡ്രെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് അല്ലേ? റിസർവോയറുകളുടെ ഡ്രെയിൻ. ഫൂട്ട് വാൽവല്ല, ചെക്ക് വാൽവല്ല, സ്കോർ വാൽവ് ഉപയോഗിക്കാറുണ്ട്, മഡ് വാൽവ് ഉപയോഗിക്കാറുണ്ട്. അത് രണ്ടും ഒന്നാണ് അല്ലേ? അത് രണ്ടും ഒന്നായതുകൊണ്ട് നമ്മൾ ഡ്രെയിൻ പൈപ്പുള്ള ചെക്ക് വാൽവ് നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല. അല്ല, മഡ് വാൽവാണ് കേട്ടോ. സ്കോർ വാൽവ് രണ്ടും ഒന്നാണെങ്കിലും ആൻസർ കൊടുത്തേക്കുന്നത് മഡ് വാൽവാണേ. മഡ് വാൽവ് ആൻസർ. അപ്പോൾ ഇവിടെ തെറ്റി, കുഴപ്പമില്ല. ചെക്ക് വാൽവ് നമ്മളങ്ങനെ ഡ്രെയിൻ പൈപ്പുള്ള ചെക്ക് വാൽവ് വെക്കാറില്ല. വൺ വേ വേണമെന്ന് ഒരു നിർബന്ധമില്ല അല്ലേ? വൺ വേയും ഫൂട്ട് വേയും. അപ്പോൾ അത് തന്നെ പറ്റി കളയായിരുന്നു നമുക്ക്. സ്കോർ വാൽവും മഡ് വാൽവാണ്. അതിനകത്ത് സ്കോർ വാൽവ് അല്ല. ആൻസർ ഈസ് ഡി. ഡൊമസ്റ്റിക് വാട്ടർ സപ്ലൈ സിസ്റ്റം ഓഫ് ബാത്റൂംസ് ആൻഡ് ലാബറട്ടറീസ് ഡാഷ് mm പൈപ്സ് ആർ യൂസ്ഡ്. ഡൊമസ്റ്റിക് വാട്ടർ സപ്ലൈ ഓഫ് ബാത്റൂംസ് ആൻഡ് ലാബറട്ടറീസ് 12 mm. ഞാൻ പറഞ്ഞു വാഷ് ബേസിനകത്തൊക്കെ 12 mm ആണ്. അപ്പോൾ 12 mm എന്നുള്ള പഠിച്ചിരിക്കുക. അപ്പം എല്ലാ വാട്ടർ സപ്ലൈയിലും ബാത്റൂമിലും ലാബറട്ടറീസിലും എല്ലാം, ബാത്റൂമുകളിലും ടോയ്ലറ്റുകളിലും വാഷ് ബേസിനുകളിലും എല്ലാം 12 mm ആണ് മിനിമം കേട്ടോ. എയർ വാൽവ്സ് ആർ ജനറലി പ്രൊവൈഡഡ് അറ്റ് നിയർ ലോ പോയിന്റ് സമ്മിറ്റ്. സമ്മിറ്റ് ആണ് ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് എന്ന് പറയുന്ന പേരാണല്ലേ സമ്മിറ്റ്. നമ്മൾ മറ്റേ എന്താ സൈഫോൺ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും മുകളിലുള്ള പോർഷനിൽ വെക്കുന്നതാണ് എയർ വാൽവ്. ആൻസർ ഈസ് ഡി. ടോയ്ലറ്റ് പേപ്പർ ഹോൾഡർ ഫിക്സിംഗ് ഹൈറ്റ്. ഇത് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ അങ്ങനെ പഠിക്കുന്നതല്ല. എന്നിരുന്നാലും ഓർത്തിരിക്കുക 450 mm ആണ് ആൻസർ. 45 സെൻറ്റിമീറ്റർ, അതായത് ഫ്ലോറിൽ നിന്ന് 45 സെൻറ്റിമീറ്റർ മുകളിലാണ് ഈ ടോയ്ലറ്റ് പേപ്പറിൻ്റെ ഒരു ഇതുണ്ടല്ലോ ഹാൻഡിൽ, അത് പിടിപ്പിക്കുന്നത്. 45 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ആൻസർ ഈസ് 450 mm. വാഷ് ബേസിൻ വേസ്റ്റ് ഫിറ്റിംഗ് സൈസ്. വാഷ് ബേസിൻ വേസ്റ്റ് ഫിറ്റിംഗ് ആണ്. വേസ്റ്റ് ഫിറ്റിങ്ങിന് നമ്മൾ പറഞ്ഞു എത്രയാണ്? 32 mm ആണ്. യൂറിനൽസിൻ്റെ 40, ക്ലോസറ്റുകളുടെ 50, 25 എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ആൻസർ ഈസ് ഡി. മെയിൻ പാർട്ട് ഓഫ് ട്രാപ്പ് വാട്ടർ സീൽ, നോ ഡൗട്ട്. ടാപ്പ് ഈസ് യൂസ്ഡ് ഇൻ വാഷ് ബേസിൻ. ഏതാണ്? പില്ലർ ടാപ്പ്. വാഷ് ബേസിനകത്ത് പില്ലർ ടാപ്പ്. അത് ഇവിടെ ട്രാപ്പ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഏതൊരു ട്രാപ്പ് ചിലപ്പം കുത്തിപ്പോകും. ട്രാപ്പല്ല ചോദിച്ചാൽ ടാപ്പാണേ. വിച്ച് വാൽവ് ഈസ് യൂസ്ഡ് ഇൻ ഫ്ലഷ്. ഏതാണ്? ഫ്ലോട്ട് വാൽവ്. ആൻസർ ഈസ് എ. ഫിക്സിംഗ് ഹൈറ്റ് ഓഫ് സിങ്ക്. ഇത് ചോദിച്ചപ്പോൾ കണ്ടോ 80 ഉണ്ട് 90 ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ 80 ആണ് കണ്ടേക്കുന്നത്. 80 സെൻറ്റിമീറ്റർ സിങ്കിൻ്റെത് 80 സെൻറ്റിമീറ്റർ. ഒരു പ്രാവശ്യം 90 സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ട് കേരള PSCയുടെ കീഴിൽ തന്നെ. ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായതുകൊണ്ട് നമുക്ക് 80 സെൻറ്റിമീറ്റർ എന്നുള്ളത് പഠിച്ചു വെച്ചേക്കാം. അപ്പം സിങ്ക് ആയാലും വാഷ് ബേസിനായാലും 80 സെൻറ്റിമീറ്റർ എന്നുള്ളത് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. 80 സെൻറ്റിമീറ്റർ. ഡാഷ് ഈസ് കോസ്ഡ് ബൈ ദ ഫോൾട്ട് ഇൻ ദ ട്രാപ്പ് ഓർ പമ്പിംഗ് ഇൻസ്റ്റാളേഷൻ ആൻഡ് വാട്ടർ ഓൺ ദ ഫ്ലോർ വുഡ് ബി അപ്പാരൻറ്റ്. ലീക്കേജ് ഉണ്ടാവാറുണ്ട്. ജോയിൻറ്റ് ലീക്കേജ് ആയിരിക്കും, കാരണം ഫോൾട്ട് അല്ലേ. ഫോൾട്ടിനകത്ത് ലീക്കേജ് വരാറുള്ളൂ. അപ്പോൾ ആൻസർ ഈസ് എ.
ദ ലെങ്ത് എലോങ് വിച്ച് ദ സെൻറ്റർ ഓഫ് പൈപ്പ് ആൻഡ് ഫിറ്റിംഗ്, അതിന് പറയുന്നവരാണ് ഡെവലപ്ഡ് ലെങ്ത് എന്ന് പറയും. അതായത് പൈപ്പ് മാത്രം തീരുന്നതിനെ നമ്മൾ ഡെവലപ്മെൻറ്റ് ലെങ്ത് എന്നും പൈപ്പും ടാപ്പും കൂടെ ഫിറ്റ് ചെയ്തിട്ട് ആ സെൻട്രൽ ലെങ്തിന് പറയുന്ന പേരാണ് ഡെവലപ്ഡ് ലെങ്ത് എന്നും പറയുന്നത്. ആൻസർ ഈസ് ഡി, ഡെവലപ്ഡ് ലെങ്ത്. ദ ലോവസ്റ്റ് പോർഷൻ ഓഫ് ദ ഇൻസൈഡ് ഓഫ് എനി പൈപ്പ്, ഏറ്റവും താഴത്തെ പോർഷൻ നമ്മൾ പറയുന്ന പേരാണ് ഇൻവെർട്ട്. ഓർത്തോളാം, ഏറ്റവും താഴത്തെ പോർഷൻ ഒരു പൈപ്പിൻ്റെയും കോൺക്രീറ്റിൻ്റെ ഒക്കെ താഴത്തെ പോർഷൻ പറയുന്ന പേരാണ് ഇൻവെർട്ട്. സ്പാൻ അല്ല, ഫിറ്റിംഗ് അല്ല, എൽബോ അല്ല. ആൻസർ ഈസ് ഇൻവെർട്ട്. എ വാൽവ് പെർമിറ്റഡ് എ ലിക്വിഡ് ഓർ ഗ്യാസ് ടു ഫ്ലോ ഇൻ വൺ ഡയറക്ഷൻ. ഫ്ലോട്ട് വാൽവ് ആക്ച്വലി വൺ ഡയറക്ഷൻ ആണ്, പക്ഷേ എന്നതിന് കൂടുതൽ ഓപ്ഷൻ ചെക്ക് വാൽവ് ആയതുകൊണ്ട് ഡി ആണ്. ഫ്ലോട്ട് വാൽവ് ഈസ് എ ടൈപ്പ് ഓഫ് ചെക്ക് വാൽവ്. അപ്പോൾ കൂടുതൽ ഓപ്ഷൻ നല്ലത് ചെക്ക് വാൽവ് ആണ്. ആൻസർ ഈസ് ഡി. ഇൻ സാനിറ്ററി ഫിറ്റിംഗ് ദിസ് സിമ്പിൾ സ്റ്റാൻഡ്സ് ഫോർ, ഇത് ഈ ആക്ച്വലി ഇങ്ങനെ വരുന്നത് എല്ലാം വാൽവുകളാണ്. ഓക്കെ, ഇങ്ങനെ വരുന്നതെല്ലാം വാൽവാണ്. വാട്ടർ ക്ലോസറ്റ് അല്ല, ഗേറ്റ് വാൽവ്, ടാപ്പ് അല്ല, പമ്പല്ല. അപ്പോൾ എന്താ ആൻസർ ഈസ് ഗേറ്റ് വാൽവ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗേറ്റ് വാൽവാണ്. ഇതിന് ഒരു ഗേറ്റ് എന്ന് പറയുന്നത് ഗേറ്റ് വാൽവ്. ഒരു ബോളാണ് ഇരിക്കുന്നതെങ്കിൽ ബോൾ വാൽവ്. അങ്ങനെ കുറേ വാൽവുകളുടെ പടമൊക്കെ ഉണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് പഠിച്ചിരിക്കുക. അല്ലെങ്കിൽ ഞാൻ അവസാനം നമ്മുടെ ഇത് ചെയ്യുമ്പം നിമിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന എൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വരച്ച് തരാം. ഗേറ്റ് വാൽവ് ഏതൊക്കെയാണുള്ളത്. നോൺ റിട്ടേൺ വാൽവ് എന്ന് പറയുമ്പം ഇതിൻ്റെ ആൻസർ സി ആണ്. നോൺ റിട്ടേൺ വാൽവ് എന്ന് പറയുമ്പം നമുക്ക് നോൺ റിട്ടേൺ വാൽവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എന്തോ പറഞ്ഞോ നോൺ റിട്ടേൺ വാൽവ് ഒരു സൈഡിലോട്ടേ ഉള്ളൂ, രണ്ട് സൈഡിലോട്ടില്ല. അതാണ് നോൺ റിട്ടേൺ വാൽവ്. ഞാനതൊക്കെ വിട്ടുപോയി, എന്നാലും ഓർത്തിരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് നോൺ റിട്ടേൺ വാൽവ്. അപ്പോൾ ഒരുവിധം എല്ലാ വാൽവുകളുടെയും സിമ്പിൾ ഇതാണെന്നുള്ള ഓർത്തിരിക്കുക. വാൽവാണിത്. റെഡ്യൂസറാണ്, ഇങ്ങനെ വരുന്ന റെഡ്യൂസർ അല്ലെങ്കിൽ നോസിൽ ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? സി ആണ്. ദിസ് സിമ്പിൾ സ്റ്റാൻഡ്സ് ഫോർ, ഡൗട്ടൊന്നും വേണ്ടല്ലേ. ഇങ്ങനെയാണെങ്കിൽ ഇരിക്കുന്നെങ്കിൽ ഇത് എൽബോ. വളഞ്ഞിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വളവാണ് അറ്റത്തുണ്ടെങ്കിൽ അത് ബെൻഡ്. ഇപ്പോൾ ഇതെന്താണ്? എൽബോ ആണ്. ടി അല്ല, വാൽവല്ല, യൂണിയൻ അല്ല. ടീയുടെ വരുന്നത് എങ്ങനെയാണ്? ടി എന്ന് പറയുമ്പോൾ ഇതാണ് വരുന്നത്, ടി. 3 ഔട്ട്ലെറ്റ്. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്ലെറ്റ് ആണെന്ന് അർത്ഥം. ഇത് ടി. വാൽവ് എന്ന് പറയുമ്പം എന്താണ്? പ്ലഗ് വെക്കുന്നത് ഇങ്ങനെയാണ്, പ്ലഗ് ഇങ്ങനെ, ഇത് പ്ലഗ്. യൂണിയൻ എന്ന് പറയുമ്പം സ്ക്രൂഡ് യൂണിയൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് യൂണിയൻ്റെ സിമ്പിൾ. ഇതാണ് സ്ക്രൂഡ് യൂണിയൻ. ഇത് രണ്ട് പൈപ്പുകൾ തമ്മിൽ യൂണിയനാണ്. അല്ലാതെ എന്ത് ഇതുണ്ട്? ഇതാണ് സാധാ യൂണിയൻ. വാൽവിന് അങ്ങനെ ഒരു പടം നമ്മൾ പറഞ്ഞല്ലോ, ഗേറ്റ് വാൽവ്. ഇതൊക്കെ ആരാണ് പടം? ഇങ്ങനെ ഒരു സാധനം വരുന്നതാണ് പടം, വാൽവിൻ്റെ ഒരു ചെണ്ട. ഓക്കെ, ആൻസർ ഈസ് എ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. ഡാഷ് ഈസ് ദ ഫോം ഓഫ് ബോൾ വാൽവ് യൂസ് ടു കൺട്രോൾ ദ ഫ്ലോ ഓഫ് എ ലിക്വിഡ് ഓർ എ ഗ്യാസ്. ലിക്വിഡ് ഗ്യാസാണ്. ടാപ്പല്ല, സ്റ്റോപ്പ് കോക്ക് ഉപയോഗിക്കാറുണ്ട്. പൈപ്പല്ല, ഡ്രെയിനല്ല. ഡയറക്റ്റ് ആൻസർ കിട്ടി സ്റ്റോപ്പ് കോക്ക്, വേറെ ഒന്നുമല്ല. അപ്പോൾ ആൻസർ എന്താണ്? സ്റ്റോപ്പ് കോക്ക്. അതെ, സ്റ്റോപ്പ് കോക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു ബാൾ വാൽവാണെന്ന്. അപ്പോൾ ഇതിൽ തന്നെ പഠിച്ചല്ലോ. അപ്പോൾ ഇതാണ് ആൻസർ. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് യൂസ്ഡ് ഇൻ ടോയ്ലറ്റ് അണ്ടർ വാട്ടർ ക്ലോസറ്റ്? ടോയ്ലറ്റ് അണ്ടർ വാട്ടർ ക്ലോസറ്റ്. വാട്ടർ ക്ലോസറ്റിൻ്റെ അടിയിലുള്ള ട്രാപ്പാണ് ചോദിച്ചിരുന്നത്. അല്ല. വാട്ടർ ക്ലോസറ്റിൻ്റെ ഏറ്റവും താഴെ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിൽ പോയിട്ട് നോക്കിയാൽ മതി. നമ്മുടെ വീട്ടിലെ ക്ലോസറ്റുകളിൽ ഏറ്റവും ഇതുള്ളതെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ട്രാപ്പാണ് അല്ലേ. മിക്കവാറും ഒക്കെ എല്ലായിടത്തും ഇങ്ങനെ ഒരു ട്രാപ്പാണ് ഉപയോഗിക്കുന്നത്. ആ ട്രാപ്പ് ഏതാണ്? എസ് ട്രാപ്പാണ്. ആൻസർ ഈസ് എസ് ട്രാപ്പ്. ഇത് സ്ട്രാപ്പ് എന്ന് വായിക്കും. എസ് ട്രാപ്പാണ്. എസ് ട്രാപ്പാണ് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ക്യൂ ട്രാപ്പ് അല്ല. പി ട്രാപ്പും ഉപയോഗിക്കാറുണ്ട്. പി ട്രാപ്പും കോമൺ ആണ്. ആൻസർ പി. ഇവിടെ പി ട്രാപ്പ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അതായിരുന്നു ആൻസർ. എസ് ട്രാപ്പിനെക്കാട്ടി കൂടുതൽ ഉപയോഗിക്കുന്ന പി ട്രാപ്പാണ്. അപ്പം ആൻസർ ഈസ് എസ് ട്രാപ്പ്. ക്യൂ ട്രാപ്പ് അല്ല, നൈനി ട്രാപ്പ് അല്ല. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. അല്ല. ഇഫ് വാട്ടർ ഫ്ലോയിങ് ത്രൂ എ ടാപ്പ് ഓർ വാൽവ് ഈസ് സഡൻലി അറസ്റ്റഡ് ഇറ്റ് വിൽ പ്രൊഡ്യൂസ് വാട്ടർ ഹാമർ, നോ ഡൗട്ട്. വേസ്റ്റ് ഫിറ്റിംഗ് ഫോർ വാഷ് ബേസിൻ ഷാൽ ബി ഓഫ് നോമിനൽ സൈസ്. വാഷ് ബേസിൻ 32 mm, നോ ഡൗട്ട്. 40 mm ഏതാണ്? യൂറിനൽസ്. 50 mm ഏതാണ്? ക്ലോസറ്റ്. ദ മിനിമം ഹൈറ്റ് ബിറ്റ്വീൻ ദ ടോപ്പ് ഓഫ് വാട്ടർ ക്ലോസറ്റ് പാൻ ആൻഡ് ദ അണ്ടർ സൈഡ് ഓഫ് ഹൈ ലെവൽ ഫ്ലഷിംഗ് സിസ്റ്റം. ഓർത്തോളുക, നമ്മുടെ ക്ലോസറ്റിൻ്റെ ടോപ്പും, നമ്മളൊരു യൂറോപ്യൻ ക്ലോസറ്റ് ആണെന്ന് നോക്കിയിട്ട്, ക്ലോസറ്റിൻ്റെ ടോപ്പും ഹൈ ലെവൽ ഫ്ലഷിംഗ് സിസ്റ്റം. ഹൈ ലെവൽ ഫ്ലഷിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയിൻ ഓപ്പറേറ്റഡ് ആണ്. അറിയാലോ, ഒരു ചെയിൻ താഴോട്ട് കിടക്കും.
ഇത് രണ്ടും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ്, ഇതിൻ്റെ ബോട്ടവും ഇതിൻ്റെ ടോപ്പും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് ആണ് ചോദിച്ചത്. അത് വരുന്നത് 125 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. പുറത്തുള്ള 125 സെൻറ്റിമീറ്റർ. ടോട്ടൽ ഹൈറ്റ് തമ്മിലുള്ള ഡിഫറൻസിനെ നമ്മൾ 200 സെൻറ്റിമീറ്റർ എന്ന് പറയും. ഇതിൻ്റെ ബോട്ടവും ഇതിൻ്റെ ടോപ്പും തമ്മിലുള്ള ഡിസ്റ്റൻസിനെ 125 സെൻറ്റിമീറ്റർ എന്ന് പറയും. അപ്പോൾ ആൻസർ ഈസ് ബി. ദ ട്രാപ്പ് വിച്ച് പ്രിവെൻറ്റ്സ് ആൻറ്റി സൈഫോണേജ്. സെൽഫ് സൈഫോണേജിന് ആൻറ്റി ഡി ട്രാപ്പ് നമ്മൾ പഠിച്ചു അല്ലേ? നമ്മൾ പിന്നെ പഠിച്ചത് ഗ്രീസ് ട്രാപ്പ് അല്ല. ഓക്കെ, ആൻറ്റി ഡി ട്രാപ്പാണ് ആൻസർ എ. ഹൗ മച്ച് ഈസ് ദ വെയിറ്റ് ഓഫ് 15 സെൻറ്റിമീറ്റർ CP പില്ലർ ടാപ്പ് നമ്മൾ പഠിച്ചു. 650 gram കാണാൻ പഠിക്കേണ്ടതാണ്. പോപ്പ് വേസ്റ്റ് ഈസ് ദ റീപ്ലേസ്മെൻറ്റ് ഓഫ് വാട്ട്. പോപ്പ് വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, സിങ്കിന് നമ്മൾ താഴെ ഇവിടെ ഒരു പോപ്പ് വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സാധനം ഇങ്ങനെ ഇരിക്കും, ഒരു മുകളിലോട്ടൊരു സാധനം, ഇതായത് ഇവിടെ ഇങ്ങനെ ഒരു അടപ്പ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതെന്ന് പറയുമ്പോൾ പഴയ റബ്ബർ പ്ലഗും ചെയിനും, പണ്ടൊരു റബ്ബർ പ്ലഗും ഒരു ചെയിൻ ഇങ്ങനെ കണക്റ്റഡ്, ഇതിനകത്ത് ഒരു ചെയിൻ ഇങ്ങനെ കണക്റ്റഡ്, ഈ ചെയിൻ പിടിച്ച് വലിക്കുമ്പോൾ നമുക്കിത് തുറക്കാൻ പറ്റുമായിരുന്നു. അതിപ്പോൾ ഇപ്പോൾ അത് കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ ബാത്ത് ടബുകളിലൊക്കെയാണ്. ഒരു റബ്ബർ ക്യാപ്പും അത് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ചെയിനും ഉണ്ട്. ഈ സാധനത്തിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നതാണ് പോപ്പ് വേസ്റ്റ്. ഓക്കെ, പോപ്പ് വേസ്റ്റ്, അതിൻ്റെ പേരാണ് പോപ്പ് വേസ്റ്റ്. അപ്പോൾ എന്തിനു പകരം ഉപയോഗിക്കുന്നതാണ് റബ്ബർ പ്ലഗിനും ചെയിനും പകരം. ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് എ വാട്ടർ ക്ലോസറ്റ് ഈസ്. വാട്ടർ ക്ലോസറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് ട്രാപ്പാണല്ലേ. ട്രാപ്പിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് വാട്ടർ സീൽ. അപ്പോൾ ആൻസർ ഈസ് സി. വാട്ട് റെമഡി ഈസ് ക്യാരിഡ് ഔട്ട് വൈൽ സ്പിൻഡിൽ ഓഫ് വാൽവ് റൊട്ടേറ്റ്സ് കണ്ടിന്യൂസ്ലി. വാൽവിൻ്റെ പിരിവെട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് സ്പിൻഡിൽ മാറ്റാൻ പറ്റുമോ? സ്പിൻഡിൽ മാറ്റാൻ പറ്റും. അപ്ലൈ ചെയ്ത വാട്ടർ അല്ല, ചേഞ്ച് ചെയ്ത പൈപ്പ് ലൈൻ അല്ല, അപ്ലൈ ചെയ്ത ഓയിൽ ടു ലൈൻ അല്ല. ആൻസർ ഈസ് എ. അല്ലേ, സ്പിൻഡിൽ നമുക്ക് മാറ്റാൻ പറ്റും. ഇത് വില കൂടിയ പൈപ്പുകളുടെ വാൽവുകളിലാണ്. വില കുറഞ്ഞ നമ്മുടെ വീട്ടിലെ വാൽവൊക്കെ ആണെങ്കിൽ ആക്ച്വലി നമ്മൾ ചെയ്യാറെന്ന് പറഞ്ഞാൽ നമ്മൾ വാൽവേ മാറ്റാറാണ് പതിവ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതായിരിക്കും കൂടുതൽ കുത്തുന്നത്. ചേഞ്ച് ചെയ്ത സ്പിന്നിൽ വേണം ചേഞ്ച് ചെയ്ത വാൽവ് ഉണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ കൂടുതൽ ആപ്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, നമ്മളിപ്പം 126 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലോണം പഠിക്കുക. അപ്പം പിന്നെ കാണാം, അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.